Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna Pranam Mataji. ഹരേ കൃഷ്ണ പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപകഥാം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുതപദകമലം ശ്രീ ഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാചാതിരേശതാരിണേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 15ാമത്തെ അധ്യായമാണ് പഠിക്കാൻ പോകുന്നത്. പുരുഷോത്തമ യോഗമാണ്. പുരുഷോത്തമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഏറ്റവും ഉത്തമനായിട്ടുള്ള പുരുഷൻ. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു അല്ലെ, ശരിക്കും പുരുഷൻ എന്ന് പറയുന്നത് ആര് മാത്രമേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഈ ഭൗതിക പ്രകൃതി, മൊത്തമായ ഭൗതിക പ്രകൃതി സ്ത്രീയുടെ സങ്കല്പത്തിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ആ ഉത്തമ പുരുഷനുമായിട്ട് എങ്ങനെ ബന്ധപ്പെടാം? യോഗം എന്ന് പറയുന്നത് എന്താണ്? കണക്ഷൻ, ബന്ധപ്പെടാം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പഠിപ്പിക്കുന്നത്. പക്ഷെ ഈ അധ്യായം എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമാണ്. ഇതുവരെയുള്ളത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ആരൊക്കെയാണ്, ഏത് പ്രകൃതി ഗുണങ്ങൾ ഏതൊക്കെയാണ്, ജീവാത്മാവ് പരമാത്മാവ് തമ്മിലെ വ്യത്യാസം എന്താണ്, ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആൻസറുമായി നമ്മളിങ്ങനെ പഠിച്ചിട്ട് പോവായിരുന്നു അല്ലെ. പക്ഷെ പുരുഷോത്തമ യോഗം എന്ന് പറയുമ്പോൾ ഈ ഭൗതിക ലോകത്തിനെ വളരെ വ്യത്യസ്തമായ ഒരു ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു അരയാൽ മരത്തിന്റെ, അത് ഈ ഭൗതിക ലോകത്തെ മുഴുവനായിട്ടും ഒരു മരമായിട്ടാണ് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. അതെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ഹരേ കൃഷ്ണ. അധ്യായം 15 വിഭാഗങ്ങൾ. 1 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത് എന്താണ്? ഭൗതിക ലോകത്തോടുള്ള വിരക്തി എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് എന്നുള്ള മാതിരി. പിന്നെ പുരുഷോത്തമ യോഗം, ശരീരമാറ്റങ്ങൾ. ഇനി പുരുഷോത്തമ യോഗത്തിൽ എന്താ പറയുക? പരിപാലകൻ എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം. പുരുഷോത്തമ യോഗം, ത്രിശ്ലോകി ഭഗവത്ഗീത, വേദങ്ങളെയും വേദാന്തങ്ങളെയും ജീവജാലങ്ങളെയും സംഗ്രഹിക്കുന്നു. അപ്പൊ ഇതിനു മുമ്പ് നമ്മള് ചതുർശ്ലോകി ഭഗവത്ഗീത പഠിച്ചിരുന്നു. അത് ഏത് അധ്യായത്തിലായിരുന്നു? ഏതധ്യായത്തിലാണ് നമ്മൾ ചതുർശ്ലോകി ഭഗവത്ഗീത പഠിച്ചേ? ഓർമ്മയില്ലേ ആർക്കും? എത്രാമത്തെ അധ്യായത്തിലാ? ആർക്കും ഓർമ്മയില്ല. അപ്പൊ നമ്മൾ ലെവൽ 2 കഴിയാറായിട്ടോ? ലെവൽ 1 അല്ല. ചതുർശ്ലോകിയൊക്കെ നമ്മൾക്ക് എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടതാണ്. 10ാമത്തെ അധ്യായത്തിലാണ്. 8, 9, 10, 11 എന്ന് പറയുന്ന ശ്ലോകങ്ങളാണ് ചതുർശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണ് പറയുന്നത്? അതില് ഫസ്റ്റ് ഒരു ശ്ലോകം എന്തായിരുന്നു? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമായിരുന്നു. ഓർമ്മയുണ്ടോ? ഇനി അടുത്ത ശ്ലോകം എന്താ? മച്ചിത്ത മക്കഥ പ്രാണ എന്ന് പറഞ്ഞിട്ടുള്ളത്. ബോധയന്ത പരസ്പരം. ആർക്കും ഓർമ്മയില്ല അല്ലെ? ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറയണത് അടുത്ത ശ്ലോകത്തില്? എന്തായാലും ഇനി അടുത്ത ക്ലാസ്സിൽ നോക്കിയിട്ട് വരാം കേട്ടോ. നാളത്തെ ക്ലാസ്സിൽ ഏതൊക്കെയാണ് ചതുർശ്ലോകി ഭഗവത്ഗീത.
എന്ന് പറയുന്നത്. അതായത് 10, 8, 19, 10, 10, 10, 11 നാളെ ഞാൻ ചോദിക്കും എന്താണ് അതിൽ പറയണെന്നുള്ളത്. നാളെ ആരെങ്കിലും പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയാൻ പോകുന്നത് ത്രിശ്ലോകി ഭഗവത്ഗീതയാണ് ഈ അധ്യായത്തിൽ വരുന്നത്. ഇനി ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത് നമ്മള്. ശ്രീ ഭഗവാനുവാച ഊർധമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ സാധാരണ ഒരു മരത്തിന്റെ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? വേരുകളെ എവിടേക്കാ പോവുക? താഴോട്ടാണ് വളരുന്നത് അല്ലെ. ഇതിന്റെ എന്താ പറയുന്നത്? വേരുകൾ മേൽപോട്ട്. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് മേൽപോട്ട് വളരുന്നു എന്നല്ല, തല കീഴായിട്ടുള്ള ഒരു മരമാണെന്നുള്ളതാണ്. ആ മരത്തിന്റെ വേര് മേലെയും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങടാണ് താഴെയായിട്ടാണുള്ളത്. അതായത് ഒരു നിഴല് പോലെയാണുള്ളത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അപ്പൊ ഇതാണ് ഭൗതിക ലോകത്തിന്റെ ആ പ്രതിഫലനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഇലകൾ എന്താണ്? വേദമന്ത്രങ്ങളാണ്. അപ്പൊ അതിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേദജ്ഞനാവാൻ പറ്റും. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ വേദജ്ഞനായി കഴിഞ്ഞാൽ എന്താണ്ടാവാൻ പറ്റുന്നത്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മേൽപ്പെട്ടു പോകാൻ പറ്റും അല്ലെ. അപ്പൊ ഈ വൃക്ഷത്തെ അപ്പൊ ആരാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്? ഈ അശ്വത്ഥ മരത്തിന്റെ ഇലകളെല്ലാം വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷം എന്താണ് എന്നറിയുന്ന ഒരാളാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്. വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ച് കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെ കാരണം. ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടണം എന്ന് ആഗ്രഹിക്കുന്നവൻ ഈ വൃക്ഷത്തെ സമഗ്രമായി അപഗ്രഥനം ചെയ്തറിയണം. എന്നാൽ അതിനോടുള്ള ബന്ധം ഛേദിച്ചു കളയാൻ കഴിയും. ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക വൃക്ഷമാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മുടെ ഈ ഭൗതിക ലോകത്തിനെയാണ് ഈ അരയാർ വൃക്ഷമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ വേരുകൾ മേലെയാണ്, ശാഖകൾ കീഴ്പോട്ടാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? സാധാരണ ഇങ്ങനെ കാണുന്നത് നമ്മൾക്ക് എപ്പോഴാണ്? ഒരു മരത്തിന് സാധാരണ അങ്ങനെ കാണാൻ പറ്റില്ല. എങ്ങനെയാണ് ഒരു മരത്തിനെ നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റുന്നത്? വേരുകൾ മേൽപോട്ടായിട്ട് അതിന്റെ നിഴല് കാണുമ്പോ അല്ലെ. ഒരു മരത്തിന്റെ നിഴല് നമുക്ക് എവിടെയാണ് ഏറ്റവും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുക? വെള്ളത്തിലാണ് അല്ലെ. അപ്പൊ ഒരു വെള്ളത്തില് എന്റെ സൈഡിൽ അതായത് ഒരു പുഴയുടെ തീരത്ത് ഒരു മരം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആ മരത്തിന്റെ അതേ റിഫ്ലക്ഷൻ നമുക്ക് ആ വെള്ളത്തിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, തെളിഞ്ഞ വെള്ളമാണെങ്കിൽ അല്ലെ. അതുപോലെയാണ് പറയുന്നത്. അപ്പൊ വൃക്ഷഛായ എവിടെയാണ് കാണുന്നത്? വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ഈ വൃക്ഷത്തിന്റെ നിഴല് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃഷ്ണ എന്ന് പറയുന്നതാണ് ഭൗതിക ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ തൃഷ്ണ എന്ന് പറയുന്ന അതിലാണ് ഏത്? ഇവിടെ വെള്ളത്തിന് പകരം വരുന്നത് എന്താണ്? തൃഷ്ണ, നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ. ആ ഭൗതിക ആഗ്രഹങ്ങളിലാണ് ഇതിന്റെ നിഴലുള്ളത് എന്നാണ് പറയുന്നത്. നമ്മുടെ എന്ത് വൃക്ഷത്തിന്റെ? ഭൗതിക ലോകത്തിന്റെ. ഈ ഭൗതിക ശരിക്കും അതിന്റെ റിയൽ ഇത് നിഴലാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതിന്റെ ശരിക്കുള്ള രൂപം എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മികമായ വൃക്ഷമാണ് അത്. അതായത് നമ്മളുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ശരിക്കും ഒരു ആധ്യാത്മിക ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ് എന്നുള്ള മാതിരിയാണ് പറയുന്നത്. പ്രതിച്ഛായയാണ് എന്നുള്ള പോലെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ച് കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെ കാരണം. അപ്പൊ ഈ ഭൗതിക വൃക്ഷത്തിൽ കാണുന്ന എല്ലാം എന്തിന്റെ പ്രതിഫലനാണ്? ഈ തൃഷ്ണയുടെ പ്രതിഫലനാണ്. ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? ഈ വൃക്ഷത്തെ പറ്റിയിട്ട് നന്നായി പഠിക്കണം. അതിനെന്ത് ചെയ്യണം? മുറിച്ചു കളയണം. അപ്പൊ വേരോടുകൂടി എടുത്തു കഴിഞ്ഞാലാണ് പിന്നെ അത് വളരാണ്ടിരിക്കുള്ളൂ അല്ലെ. അപ്പൊ അതുപോലെ വേരോട് കൂടിയിട്ട് ആ മരത്തിനെ മുറിച്ച് കളഞ്ഞാലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ഭൗതിക മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അധശ്ചോർധ്വം പ്രസ്തുതാസ്തസ്യ ശാഖ ഗുണപ്രവൃദ്ധ വിഷയപ്രവാലാഹ അധശ്ച മൂല്യാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇവിടെയാണ് നിങ്ങൾക്ക് കഴിഞ്ഞ തവണത്തെ കൺഫ്യൂഷൻ വന്നത്. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതി. അപ്പൊ ഇതിന്റെ ശാഖകളുടെ ഭക്ഷണം എന്താണ്? ത്രിഗുണങ്ങളാണ്.
അല്ലെ? ത്രിഗുണങ്ങളാൽ കൊണ്ടാണ് പോഷിപ്പിക്കപ്പെടുന്നത്. അത് താഴോട്ടും മേലോട്ടും, അതും ആരയാൽ മരം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം അല്ലേ? അത്രയും വലിയ മരമായിരിക്കും, അതിൽ ഒരുപാട് ശാഖകൾ ഉണ്ടാവും, അത് ഇടതൂർന്നിട്ടാണ് ഉണ്ടാവുക. താഴെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മേലെ കാണാൻ പറ്റാത്ത മരയാണ് ഉണ്ടാവുക അല്ലെ? ഇനി അതിന്റെ ചില്ലകൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ എന്താ ഒബ്ജക്ട് ഓഫ് ദ സെൻസസ് എന്ന് പറയുന്നത് എന്താണ്? കാഴ്ച, കേൾവി, മനസ്സിലാവുന്നില്ലേ? ഗന്ധം, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ വേരുകൾ എവിടേക്കാണ് വളരുന്നത്? താഴേക്ക്. മേലെയാണ് വേരുകൾ എന്നുണ്ടെങ്കിലും വളരുന്നത് എവിടേക്കാണ്? ഭൗതിക ലോകത്തേക്ക് തന്നെയാണ് കേട്ടോ. താഴേക്കാണ് വേരുകൾ വളരുന്നത്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഈ വേരുകള് എന്തുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്? മനുഷ്യൻ സമുദായത്തിന്റെ വേരുകൾ എന്താണ് ഇവിടെ പറയുക? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളാണ്. ഈ വേരുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഫലോദിഷ്ട കർമ്മങ്ങളാണ്. കാരണം ആ കർമ്മങ്ങൾ എത്രത്തോളം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന്റെ പ്രതികരണങ്ങൾ ഉണ്ടാവണോ, അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ വേറെ ഉറച്ചു എന്നുള്ളതാണ്. അതായത് ഭൗതിക ലോകത്ത് നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലെ? നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മുടെ പൂർവ്വജന്മങ്ങളുടെ കർമ്മങ്ങൾ അനുസരിച്ചാണ് നമ്മൾക്ക് ഒരു ജന്മം കിട്ടുന്നത് എന്ന് പറയുന്നില്ലേ? അതാണ് ഇവിടെ പറയുന്നത്. ഫലോദിഷ്ട കർമ്മങ്ങളാണ് ഈ വേരുകള്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന ഏത് കർമ്മങ്ങളും നമ്മൾക്ക് എന്താണ് ഉണ്ടാക്കുന്നത്? ഈ ഭൗതിക ലോകത്തോട് നമ്മളെ ബന്ധപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു, അതിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങളെ എന്തായി മാറ്റണം? സകർമ്മങ്ങളെ എന്തായി മാറ്റണം എന്നാ പറഞ്ഞത്? നിഷ്കാമകർമ്മല്ലേ? നിഷ്കാമകർമ്മം ഒക്കെയാണ്. അത് ഫലേച്ഛ ഇല്ലാതെ ചെയ്യുന്ന കർമ്മമാണ് മാതാജി. അകർമ്മമാണ് ആക്കേണ്ടത്. അകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതില് പാപമില്ല പുണ്യമില്ല എന്നുള്ള അവസ്ഥ. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. ഭഗവാന് വേണ്ടി സമർപ്പിക്കുക എന്ന് പറയുന്നത് അകർമ്മമാണ് കേട്ടോ. അപ്പൊ അതാണ് അകർമ്മങ്ങളാക്കി മാറ്റണം. ഇവിടെ ഫലോദിഷ്ട കർമ്മങ്ങളാണ് അല്ലെ? അപ്പൊ ഫലോദിഷ്ട കർമ്മങ്ങൾ നമ്മളെ ഇവിടെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഒരു പുണ്യ ഫലോ അല്ലെങ്കിൽ ഒരു പാപഫലം ഉണ്ടാവും. ആ ഫലങ്ങൾ മൂലം നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തേക്ക് വരണം. അതുകൊണ്ടാണ് ഈ വേരുകളെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലാണ്. ബ്രഹ്മലോകം എന്ന് പറയുന്നത് നമ്മളുടെ ഭൗതിക ലോകത്തിന്റെ ഏറ്റവും മേലത്തെ ഗ്രഹമാണ്. ബ്രഹ്മാവ് താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഈ അതിന്റെ അടിവേര് എവിടെയാണ് കിടക്കുന്നത്? ബ്രഹ്മലോകത്തില്. മറ്റു പേരുകളോ മാനുഷിക ഗ്രഹങ്ങളിലുമാണ്. അപ്പൊ മറ്റു പേരുകളൊക്കെ താഴത്തേക്കാണ് വരുന്നത്. ആത്മീയ ലോകത്തേക്ക് അല്ല വളരുന്നത്, മനസ്സിലാക്കണം കേട്ടോ. ബ്രഹ്മലോകത്തിന്റെ മേലെ എന്ന് പറയുന്നത് ആത്മീയ ലോകമാണ്. ഈ ഭൗതിക ലോകത്തിന്റെ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മേലെ എന്താ ഉള്ളത്? ആത്മീയ ലോകമാണ്. ആ ആത്മീയ ലോകത്തിനെയാണ് യഥാർത്ഥ ആത്മരായിട്ട് പറയുന്നത്. അതിന്റെ പ്രതിഫലനമാണ് ഈ ഇതെന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ബ്രഹ്മലോകത്തിലാണ് നമ്മുടെ ഭൗതിക ലോകത്തിന്റെ ഏറ്റവും മേൽഭാഗം അല്ലെ? അപ്പൊ അവിടെയുള്ള വേരുകളെ മുറിച്ചു കളഞ്ഞാൽ നമ്മൾക്ക് എന്തുണ്ടാവാം? എവിടേക്ക് പോവാം? ആത്മീയ ലോകത്തേക്ക് പോവാം. പക്ഷെ ഈ വേരുകൾ മുറിക്കാണ്ട് നമുക്ക് ആത്മീയ ലോകത്തേക്ക് പോകാൻ പറ്റില്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ മനുഷ്യൻ ഉപരിലോക ഈ വേരുകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഫലോദിഷ്ട കർമ്മങ്ങളാണ്. അതായത് ഫലോദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് നമ്മൾ അത് അകർമ്മത്തിൽ എത്തുന്നത് വരെ, നിഷ്കാമകർമ്മം ചെയ്യുന്നത് വരയ്ക്കും നമ്മൾക്ക് എവിടേക്ക് പോകാൻ പറ്റില്ല? ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല. അപ്പൊ ഈ വേരുകളെ അറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ അകർമ്മത്തിലേക്ക് മാറണം എന്നാണ്. ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കണം. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യരുത്. എന്ത് വേണം? ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്ന ലെവലിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതാണ്. മനുഷ്യൻ ഉപരിലോകങ്ങളിൽ വെച്ച് പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച ശേഷം ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മങ്ങളെ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കർഷത്തിനായി കൊണ്ട് പുനരാരംഭിക്കുന്നു. അതുകൊണ്ട് ഈ മനുഷ്യലോകം കർമ്മഭൂമി എന്ന് കരുതപ്പെടുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഈ മനുഷ്യലോകത്തിനെ കർമ്മഭൂമി എന്ന് പറയുന്നത്? നമ്മൾ ഇവിടെ നിന്ന് ഉപരിലോകത്തിലേക്ക് പോയാലും, ആത്മീയ ലോകത്തിലേക്ക് അല്ലാണ്ടോ, ലോകത്തിലേക്ക് പോയാലും പുണ്യങ്ങൾ കഴിഞ്ഞു കഴിയുമ്പോ എവിടേക്ക് തിരിച്ചു വരണം? ഭൂമിയിലേക്ക് തിരിച്ചു വരണം അല്ലെ? എന്നിട്ട് ഫലോദിഷ്ട കർമ്മങ്ങളെ എന്നിട്ട് എന്ത് ചെയ്യും? തന്റെ കർമ്മങ്ങളെ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കർഷത്തിനായിക്കൊണ്ട് പുനരാരംഭിക്കുന്നു. അപ്പൊ എന്താണ് ഈ ഉത്കർഷം എന്ന് പറയുന്നത്? എന്താണ്? ശരിക്കും ഭഗവാനിലേക്ക് അടുക്കുന്നതാണ് കേട്ടോ ഇവിടെ ഉത്കർഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ മനുഷ്യലോകത്തിനെയാണ് എന്ത് പറയുന്നത്? കർമ്മഭൂമി എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായോ? മനുഷ്യലോകം എന്തുകൊണ്ട് കർമ്മഭൂമി എന്നറിയപ്പെടുന്നു? ഉത്തരം നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇനി അശ്വത്ഥം. ആത്മീയ ലോകത്തേക്ക് മേൽക്കീഴായി മറിഞ്ഞ ഒരു നിഴലാണ് ഈ ഭൗതിക പ്രപഞ്ചം. ഇനി എല്ലാവരും ഈ സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാ ഇവിടെ നോക്കൂ. ഇവിടെ ഒരു ആൽമരം കണ്ടോ? അതിന്റെ ഈ പോഷണം കൊടുക്കുന്നതൊക്കെ എവിടേക്കാണ് നമ്മൾ പോഷണം കൊടുക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ കൊണ്ടാണ് കൊടുക്കുന്നത് അല്ലെ? സാധാരണ നമ്മൾ ഒരു ചെടിക്ക് പോഷണം എവിടെയാണ് കൊടുക്കുക?
വേരിലാണ് കൊടുക്കുന്നത്. അതാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. വേരിലേക്കല്ലേ ആ കണക്ഷൻ പോണത് നോക്കൂ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് അതിന് പോഷകങ്ങൾ കൊടുക്കുന്നത്. ഇനി അടുത്ത മേലെ നിഴൽ തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ നിഴലാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോ എന്താണ് ഈ മേൽഭാഗത്ത് കാണുന്നത് ശരിക്കുള്ള വൃക്ഷവും ഈ അടിയിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിന് താഴെയുള്ളതാണ് നമ്മുടെ ഭൗതിക വൃക്ഷം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? ഇവിടെ നിന്ന് കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് താഴേക്കുള്ളത് ഭൗതിക വൃക്ഷമാണ്. ഇതേ കണ്ടില്ലേ? അതിന്റെ നിഴലാണ്. മേലെയുള്ളത് ശരിക്കും ആത്മീയ ലോകമാണ്, ആത്മീയ വൃക്ഷമാണ് അത് കാണുന്നത്. അപ്പൊ ഇനി ഈ ഇതിന്റെ നിഴലാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഈ വര നോക്കിക്കോളൂ. അതെന്ന് പറയുന്നത് എന്താണ്? തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ മരം മുഴുവൻ. അതിന്റെ വേരുകളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. യഥാർത്ഥ വേരുകൾ മുകളിലേക്ക് വളരുന്നു. ബ്രഹ്മലോകം. അപ്പൊ ബ്രഹ്മലോകമാണ് ഇതിന്റെ ഏറ്റവും മേലത്തെ ഭാഗം എന്ന് പറയുന്നത് ബ്രഹ്മലോകമാണ്. ഈ ദ്വിതീയ വേരുകൾ താഴത്തേക്ക് വളരുന്നു, ഭൂലോകം. ഈ ബാക്കിയുള്ള വേരുകളൊക്കെ എവിടേക്കാണ് വളരുന്നത്? താഴത്തേക്കാണ് വളരുന്നത്. അത് ഭൂലോകമാണ്. ഈ രാഗദ്വേഷങ്ങൾ ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോടാണ് ബന്ധപ്പെട്ടത്. നമ്മൾ പറഞ്ഞു അല്ലെ, വേരുകൾ എന്ന് പറയുന്നത് ഫലോദിഷ്ട കർമ്മങ്ങളിൽ ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഇനി ശാഖകളോ? അതിന്റെ താഴെ ഇവിടെ ശാഖകൾ കാണിക്കുന്നുണ്ട്. ഈ ഒരു ലൈൻ കാണുന്നില്ലേ? മുകളിലും താഴെയുമുള്ള ഗ്രഹങ്ങളാണ് ഈ ശാഖകൾ എന്ന് പറയുന്നത്. ഇനി ഇലകളോ? വേദമന്ത്രങ്ങളാണ്. ചില്ലകളോ? ഇന്ദ്രിയ വിഷയങ്ങൾ. ശാഖകളുടെ അറ്റമാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ശാഖകളുടെ ഒക്കെ അറ്റത്തിൽ എന്താണുള്ളത്? ഇന്ദ്രിയങ്ങളാണുള്ളത്. ഇനി ഈ സൈഡ് നോക്കൂ. മുകളിലുള്ളത് താഴെയാണ്, താഴെയുള്ളത് മുകളിലും അല്ലെ. വേരുകൾ ശരിക്കും താഴെയാണ് വരുന്നത്, മേഖലയാണുള്ളത്. മരം എത്രത്തോളം നീളുന്നു, എവിടെ അവസാനിക്കുന്നു എന്നൊന്നും കാണാൻ കഴിയില്ല, അത്രയും വലുതാണ് മരം. ഇനി ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണെങ്കിലും ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യാണ്. അപ്പൊ ഏറ്റവും അറ്റത്തുള്ളത് ഇന്ദ്രിയങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ജീവാത്മാക്കളൊക്കെ എന്താ ചെയ്യുന്നത്? ആ ഇന്ദ്രിയങ്ങളോ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യാണ്. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾക്ക് നന്നാവാൻ വേണ്ടിയിട്ട്, ഭഗവാനിലെത്താൻ വേണ്ടിയിട്ടല്ല. അതായത് കുറച്ചും കൂടി സുഖിക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള കഠിനാധ്വാനത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫലങ്ങൾ എന്താണ്? ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യണതിന് എന്തെങ്കിലും ഒരു അധ്വാനം ചെയ്ത് നമുക്ക് അതിനൊരു ഫലം ഉണ്ടാവും അല്ലെ. ഇവിടെ എന്താണ്? 4 പുരുഷാർത്ഥങ്ങളാണ് ഇവിടെ പറയുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതിൽ എന്താണ് പറയുന്നത്? പുരുഷാർത്ഥങ്ങൾ. അറിയാത്ത ആൾക്കാർ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ പഠിക്കുമ്പോൾ ഇതൊക്കെ ആവശ്യം വരും. 4 പുരുഷാർത്ഥങ്ങളാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്ത് പറയുക. അതാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇതിന് ഏതിനെങ്കിലും വേണ്ടിയുള്ള ഒരു ശ്രമമാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച്, നമ്മൾ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്നിട്ട് ആ പ്രവൃത്തി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? എന്ത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്? അർത്ഥം, പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്താണ്? അതിനനുസരിച്ച് നമ്മൾക്ക് എന്താ ഉണ്ടാവുന്നത്? ആഗ്രഹങ്ങള്. നമ്മൾക്ക് പൈസ കിട്ടി കഴിഞ്ഞാൽ അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങൾ നമ്മൾക്ക് വരില്ലേ? അപ്പൊ ധർമ്മം, അർത്ഥം, കാമം. അതാണ്, കാമമാണ് ഈ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഒക്കെ അവസാനം കുറച്ച് പേരെങ്കിലും എന്തുണ്ടാവും? ഇതിൽ നിന്നൊക്കെ മടുക്കും. വന്ന് എന്നിട്ട് എന്ത് വിചാരിക്കും? നമ്മൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് വിചാരിക്കും. അതാണ് മോക്ഷം എന്ന് പറയുന്നത്. പക്ഷെ ഈ മോക്ഷം എന്ന് പറയുന്നത് ഭഗവാന്റെ വ്യക്തിശൂന്യ ബ്രഹ്മത്തിലേക്കുള്ള ആ ഒരു ഇതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇവിടെ മോക്ഷം എന്ന് പറയുന്നത് മുകളിലത്തെ ഗ്രഹങ്ങളിൽ പോണതും കൂടി മോക്ഷമായിട്ട് നമ്മൾക്ക് എടുക്കാം കേട്ടോ. ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോണതും നല്ല കാര്യങ്ങൾ. ഇവിടത്തേക്കാളും കുറച്ചുകൂടി സുഖമുള്ള ഒരു സ്ഥലത്തേക്ക് പോവുക എന്നുള്ളതാണ് മോക്ഷം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ എന്നുള്ളതാണ്. അപ്പൊ ഇനി എന്ത് വേണം? അപ്പൊ ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ശരിയായി കളക്കും. ഇതിൽ നിന്ന് രക്ഷപ്പെടാണെങ്കിൽ എന്താ വേണ്ടത്? മരത്തിൽ നിന്ന് പുറത്തേക്കുള്ള ഏക വഴി എന്താണ്? ആ മരം മുറിക്കുക എന്നുള്ളതാണ്. അതിനെന്താ വേണ്ടത്? ജ്ഞാനമുള്ള ഒരാളെ കണ്ടെത്തുക, ഭഗവാന് ശരണം പ്രാപിക്കുക, ഭഗവത് ധാമം പ്രാപിക്കുന്നു. അപ്പൊ ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സമീപിച്ചുകൊണ്ട് നമ്മൾ അതിന് ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ എന്തുണ്ടാവുന്നു? ഭഗവാന് ശരണാഗതി പ്രാപിക്കുന്നു, ഭഗവത് ധാമം പ്രാപിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഭഗവാനും മരത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഏക വഴി അപ്പൊ എന്താണ്? വിരക്തിയാണ്. അതായത് ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നുള്ള ഒരു മോചനം, അതാണ് വിരക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ആഗ്രഹങ്ങൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാലാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മളുടെ ശ്രദ്ധ പിന്നിലേക്ക് വലിച്ചാൽ മാത്രമാണ് എവിടേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുള്ളൂ? ആത്മീയ ലോകത്തേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അതിനുള്ള വഴി എന്താണ്? വിരക്തിയാണ്. ഇനി ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ശരിയായി കേൾക്കുക. ആരുടെ കൂടെ? ആത്മീയ ഗുരുവിലൂടെ. അപ്പോ എന്തുണ്ടാവും? നമ്മൾക്ക് മിഥ്യാഭിമാനമില്ല, നമ്മളാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ഒരു ബോധം നമ്മളുടെ നിന്ന് പോവും. മായാമോഹമില്ല, ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, എല്ലാം എനിക്ക് സാധിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ നമ്മളിൽ നിന്ന് നശിക്കും. പിന്നെന്താണ്? ദുസ്സംസർഗമില്ല.
അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരും മയുള്ള കൂട്ടുകൂടലിൽ നിന്ന് നമ്മൾ പിന്നിലേക്ക് വരുന്നു. ഇപ്പൊ നമ്മളൊരു നല്ല സംഘത്തിലാണ് ഉള്ളത്, ഭഗവത്ഗീത പഠിക്കുന്നത് അല്ലെ. അപ്പൊ തിരിച്ചും നമ്മൾ മറ്റൊരു സംഘത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവില്ല എന്നുള്ളതാണ്. ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി. അപ്പൊ അങ്ങനെ എന്തായി മാറും? നമ്മൾക്ക് ആഗ്രഹങ്ങളൊന്നും ഇല്ലാതാകുമ്പോ ദ്വന്ദ്ങ്ങളില്ല. അപ്പൊ സുഖം ദുഃഖം എല്ലാം നമുക്ക് ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ നമ്മൾക്ക് എവിടേക്ക് പോവാം? വിരക്തി വന്ന് ഭഗവാന്റെ അടുത്ത് പോവാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയോ? ഇതാണ് പലതും ഇങ്ങനെ കൊടുത്തത്. വേദിക അഹിംസ, ലിബറേഷൻ, ഇത് കാണില്ലേ? ധർമാർത്ഥ കാമ മോക്ഷ എന്നൊക്കെ പറയുന്നില്ലേ? റിലീജിയോസിറ്റി എന്ന് പറഞ്ഞാണ് ധർമ്മം. ഇത് സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് കാമം എന്ന് പറയുന്നത് കേട്ടോ. അതെല്ലാം ഇവിടെ ഇതിൽ കാണിച്ചൊക്കെയാണ് പല രൂപത്തിലായി. ഇനി അരയാൽ മരം, ഭൗതിക ബന്ധങ്ങൾ, ശാശ്വതമായ വൃക്ഷം, ആത്മീയ ലോകം. ഇത് 15:1 എന്താ പറയുന്നത്? യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ് മേലെയുള്ളത്. ഈ റിഫ്ലക്ഷൻ താഴെയുള്ള റിഫ്ലക്ഷൻ ആണ് എന്ത്? ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴൽ ഏതിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏതിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആരും ക്ലാസ് ശ്രദ്ധിക്കുന്നില്ലേ? തൃഷ്ണ. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തൃഷ്ണയിലാണ്. മറ്റൊരു വെള്ളത്തിലെന്നുള്ള പോലെ. അതായത് ഒരു യഥാർത്ഥ വൃക്ഷത്തിന്റെ ഇതെന്ന് പറയുന്നത് നമ്മള് റിഫ്ലക്ഷൻ കാണുന്നത് ഒരു ഏതിലാണ് കാണുന്നത്? വെള്ളത്തിൽ കാണുന്നത് പോലെ ഈ ഭൗതിക വൃക്ഷത്തിന്റെ നിഴല്, അതായത് ആത്മീകമായ വൃക്ഷത്തിന്റെ നിഴല് എന്ന് പറയുന്നത് എവിടെയാണ് കാണുന്നത്? അതായത് ഭൗതിക ലോകം എവിടെയാണ് കാണുന്നത്? തൃഷ്ണയിലാണ്. ഇനി ത്രിഗുണങ്ങളാലാണ്. ഇതിന് പോഷണം എന്താണ്? ത്രിഗുണങ്ങളാലാണ്. ഇനി വേരെന്ന് പറയുന്നത് എന്താണ്? ഭൗതിക അസ്തിത്വത്തിന്റെ വേര് മേൽപോട്ട് വളരുന്നു. അതായത് സൃഷ്ടിയിലെ അത്യുന്നത തലത്തിൽ നിന്ന് ബ്രഹ്മലോകത്തിലാണ് ഇതിന്റെ വേരുള്ളത് അല്ലെ. ഇനി ദ്വിതീയ വേരുകൾ, പിന്നെയുള്ള വേരുകൾ എവിടേക്ക്? താഴ്ത്തിക്കല്ലേ വരുന്നത്? വളരുന്നു. ഇനി പല വിധത്തിലുള്ള സുഖ ദുഃഖാൻ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ, എന്നാലാണ് എല്ലാവർക്കും ക്ലാസ് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുള്ളൂ. പല വിധത്തിലുള്ള സുഖ ദുഃഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങളാണ് ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേരുകൾ. അപ്പൊ ഈ മഹാവൃക്ഷത്തിന്റെ തായ്വേരുകൾ എന്ന് പറയുന്നത് എന്താണ്? രാഗദ്വേഷങ്ങൾ. എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവാദവും പ്രവണതകളായി വളരുന്നത്. അതായത് ദൈവമില്ല എന്നുള്ള ബോധമൊക്കെ നമ്മൾക്ക് വരുന്നത് ഇവിടെ നിന്നാണെന്നാണ് പറയുന്നത്. ശാഖകൾ മുകളിലും താഴെയുമുള്ള 14 ഗ്രഹവ്യൂഹങ്ങളാണ്. വിവിധ ജീവജാലങ്ങൾ. താഴത്തെ ശാഖകളിൽ മനുഷ്യരും കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികളും അധിവസിക്കുന്നു. നമ്മള് അപ്പൊ ഒരുമാതിരി താഴത്തെ കൊമ്പുകളിലെ ലെവലിലാണ് നമ്മളൊക്കെ ഉള്ളത്. മനസ്സിലാവുണ്ടോ? മേലത്തെ കൊമ്പുകളിലൊക്കെ ആരാണ്ടാവുക? ഉപരിലോകങ്ങള്, ഈ സ്വർഗലോകങ്ങൾ എന്നൊക്കെ പറയുന്ന ലോകങ്ങളുണ്ടല്ലോ, അതിലത്തെ ആൾക്കാരൊക്കെ ദേവന്മാര്, അവരൊക്കെ അതിലത് പിതൃലോകം, അങ്ങനെ 6 ലോകങ്ങളുണ്ട് നമ്മുടെ ഇതിന് മേലെ. ഓക്കെ, അപ്പൊ ആ മെഹർ ലോകം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ലോകങ്ങളാണ് ഇതിന്റെ ഈ ഭൂലോകത്തിന് മേലെയുള്ളത്. അതാണ് മേലത്തെ ശാഖകൾ എന്ന് പറയുന്നത്. താഴത്തെ ലെവലിലാണ് നമ്മളൊക്കെ ഉള്ളത്. അതിന് താഴെയാണ് മൃഗങ്ങൾ ഉള്ളത്. ഓക്കെ, ഇനി എന്താ പറയുന്നത്? മുകളിലെ ശാഖകളിലാണ് കുറെ കൂടി ഉയർന്ന നിലയിലുള്ള ജീവസത്തകളായ ദേവന്മാർ, ഗന്ധർവന്മാർ തുടങ്ങി ഉന്നത ജീവി വർഗങ്ങളുടെ സ്ഥിതി. ഇനി വേദമന്ത്രങ്ങളാണ് പച്ച ഇലകൾ. ഇനി ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ശബ്ദം, സ്പർശം, രൂപം. ഇനി ശാഖാഗ്രങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. ശാഖകളുടെ അഗ്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. അത് ചെവി, മൂക്ക്, കണ്ണ്. ഇനി ഫലം എന്താണ്? ജീവസത്തകൾ ചെയ്തു പോരുന്ന കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾ. അതാണ് ഈ 4 പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കനുസരിച്ച് ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇനി ജീവജാലത്തിന്റെ പങ്കാളിത്തം. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോയി പഴങ്ങൾ രുചിക്കാൻ ശ്രമിക്കുന്നു. വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ജീവാത്മാക്കൾ കൃഷ്ണന്റെ ചെറിയൊരു അംശമാണെങ്കിലും അവ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് എന്ത് ചെയ്യാണ്? കഠിനാധ്വാനം ചെയ്യാണ് എന്നുള്ളതാണ്. അപ്പൊ എന്താ ചെയ്യാണ്? നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ വീണ്ടും വീണ്ടും വരാന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്? ഈ ഓരോ കൊമ്പിൽ നിന്ന് വേറെ കൊമ്പിലേക്ക് ഇങ്ങനെ മാറി ഇങ്ങനെ ചുറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങലില്ല എന്നർത്ഥം. താഴെ ഇറങ്ങണമെങ്കിൽ എന്ത് വേണം? ആ മരം മുറിക്കണം. എന്നിട്ട് എവിടേക്ക് പോകണം? ആത്മീയ ലോകത്തേക്ക് പോകണം. അതിന് ഇന്ദ്രിയങ്ങൾ വിരക്തി വരണം. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗദാനാ നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപത്തേ യത്ര പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. കാരണം യഥാർത്ഥ രൂപം ഏതാണ്? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഏതാണ്? ാണ് ഇപ്പൊ ഇത് ഉള്ളത്.
നമ്മൾ പറഞ്ഞു ഈ നിഴൽ എന്ന് പറയുന്നത് ഭൗതിക ലോകമാണ്. അപ്പൊ ശരിക്കുള്ള രൂപം എന്ന് പറയുന്നത് ഏത് ലോക? ആത്മീയ ആത്മീയ ലോകം. നന്നായി ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ആത്മീയ ലോകമാണ് യഥാർത്ഥ വൃക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല എന്ന്. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. പേര് ഉറച്ച് ഉയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്തുകൊണ്ട് ഛേദിച്ചു കളയണം? വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളഞ്ഞാലാണ് നമ്മൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ വിരക്തി കൊണ്ട് ഈ മരത്തിനെ മുറിച്ചിട്ട് എന്ത് ചെയ്യണം? ഭഗവാനില് ശരണം പ്രാപിക്കണം എന്നാണ് പറയുന്നത്. അസംഗ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്തേറെയുണ്ട്. ആ കാരണത്താൽ പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. ഇവിടെ എന്താ പറയുന്നത്? അസംഗ എന്ന് പറഞ്ഞാൽ എന്താണ്? അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. സംഘം കൂടാതിരിക്കുക, കൂട്ടുകെട്ടില്ലാതിരിക്കുക എന്നാണ് അസംഗ എന്ന് പറയുന്നത്. അപ്പൊ വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്ത് കൂടുതലാണ്. അപ്പൊ അതിനെന്ത് ചെയ്യണം? അറ്റാച്ച്ഡ് ആവാണ്ടിരിക്കണം. ആ കാരണത്താൽ പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം സ്വീകരിക്കണം. ഈ അസംഗ എന്ന് പറയുന്നതാണ് ഇവിടെ വൈരാഗ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അസംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈരാഗ്യമാണ്. അപ്പൊ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവത്ഗീത മാരത്തെ ശാസ്ത്രങ്ങൾ പഠിക്കണം. എന്നിട്ട് ആരെ കയ്യിൽ നിന്ന്? അറിവുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പഠിക്കണം, ജ്ഞാനികളിൽ നിന്ന്. നിർമ്മാണമോഹാജിത സംഘദോഷ അധ്യാത്മനിത്യ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വൈർവിമുക്താ സുഖ ദുഃഖ സഞ്ചേർ കച്ചന്ത്യമൂഢ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. എങ്ങനെയാണ് ഈ വിരക്തി കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഇനി ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ അതിന് എന്ത് വേണം? എന്തൊക്കെ നമ്മളുടെ കയ്യിൽ ദോഷങ്ങൾ ഉണ്ടാവാൻ പാടില്ല? അഭിമാനം, മായാമോഹം, ദുസംസർഗം. എപ്പോഴും നിങ്ങൾ നോക്കിക്കോളൂ, നമ്മുടെ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ലൈഫിൽ. ആരുമായിട്ടാണ് നമ്മൾ ചേരുന്നത് ആ സ്വഭാവങ്ങളാണ് നമ്മൾക്ക് വരിക. ഇപ്പൊ നിറയെ കുട്ടികൾ ഇപ്പൊ കേടുവരാനുള്ള കാരണം എന്താണ്? ഏതെങ്കിലും ഒരാൾ കുടിക്കുകയോ വലിക്കുകയോ ചെയ്യുമ്പോൾ അവരെ ഫോഴ്സ് ചെയ്യും. ഒരു ടൂർ പോകുന്നു, ഒരു തവണ ഒന്ന് കഴിച്ചു നോക്കൂ, അത് കമ്പൽ ചെയ്ത് ഇവർ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നൊരു മോചനം ഉണ്ടോ? ഇല്ല. അതിൽ നിന്ന് അഡിക്റ്റ് ആവാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് എപ്പോഴും നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സ്വഭാവമാണ് നമ്മളിൽ പ്രതിഫലിക്കുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും എന്തുണ്ടാവണം? ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആരോടാണോ നമ്മൾ സമ്പർക്കം വെക്കുന്നത് അവരെയെല്ലാം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതാണ് സംസർഗം എന്നുള്ള ദോഷം ഉണ്ടാവാൻ പാടില്ല, മായമോഹം ഉണ്ടാവാൻ പാടില്ല, മിഥ്യാഭിമാനം ഉണ്ടാവാൻ പാടില്ല. പിന്നെന്ത് വേണം? സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, അതുപോലെ സുഖവും ദുഃഖത്തിനൊക്കെ ഒരുപോലെ കാണാൻ പഠിക്കണം. അങ്ങനെ വിഭ്രാന്തരാകാതെ പരമപുരുഷന് സമർപ്പിക്കുന്ന ആൾക്കാര് തീർച്ചയായിട്ടും എവിടേക്ക് എത്തും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും അല്ലെ. ഈ ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടാമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നവർക്ക് പരമപുരുഷനെ ശരണം പ്രാപിക്കാൻ സാധ്യമല്ല. അപ്പൊ നമ്മൾ എപ്പോഴും എന്താണ്? ഞാൻ ഏറ്റവും നന്നായിരിക്കണം, എന്നെ എല്ലാവരും കീർത്തിക്കണം, ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാര് ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്തില്ല എന്നാണ് പറയുന്നത്. കാരണം അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് അവർ മുഴുകുന്നത്. അപ്പൊ ഞാൻ ഏറ്റവും വലിയ ആളാണ് എന്നുള്ള ഒരു ഭാവമാണ് അവരുടെ ഉള്ളിലുള്ളത്. എപ്പോഴും നമ്മൾക്ക് ആ അഹങ്കാരം ഉണ്ടോ, മിഥ്യാഹങ്കാരം ഉണ്ടോ, നമ്മുടെ വളർച്ച അതോടുകൂടി തീർന്നു എന്നുള്ളതാണ്. എങ്ങനത്തെ വളർച്ച? ആത്മീയ ലോകത്തിലേക്കുള്ള വളർച്ച. അങ്ങനത്തെ ആൾക്കാർക്ക് ഒന്നും ഭഗവാനെ അറിയാനോ ഭഗവാന്റെ അടുത്ത് എത്താനോ സാധിക്കില്ല. നമ്മൾ ആരുമല്ല, ഭഗവാന്റെ സേവകൻ മാത്രമാണ്, എല്ലാം ഭഗവാൻ തന്നതാണ് എന്നുള്ള ഒരു വിധേയത്വ മനോഭാവം നമ്മൾക്കുണ്ടെങ്കിൽ, ഒരു എന്താ പറയാ, അതിനെന്താ മലയാളം? വിധേയത്വം എന്നുള്ള വിധേയത്വ മലയാളമാണ് അഹങ്കരിക്കാതിരിക്കുക എന്ന് പറയില്ലേ. അങ്ങനത്തെ ഒരു അവസ്ഥ ഉള്ള ഒരാൾക്കാണ് സഹിഷ്ണുത എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെയുള്ള ഒരാള് ാണ് ഭഗവാന്റെ പ്രീതി സമ്പാദിക്കാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കുള്ളൂ. നമ്മൾ വലിയ ആൾക്കാരാണെന്ന് വിചാരിക്കുന്ന ആൾക്കാര് ഭഗവാനെ എപ്പോഴെങ്കിലും അംഗീകരിക്കുവോ? കാരണം നമ്മളാണ് വലുത് അല്ലെ. നമ്മളുടെ ചിന്തയിൽ നമ്മൾ ചെയ്യുന്നു എന്നുള്ള പോലെയാണ് കാണുന്നത്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ
യദ്ഗത്വാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ. ഇനി ഭഗവാന്റെ ധാമത്തിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ധാമാണ്. ആ വാസസ്ഥലത്ത് എന്താണ്? അവിടെ ചന്ദ്രനും സൂര്യനൊന്നും ഇല്ല എന്നല്ല, വെളിച്ചം തരുന്നില്ല, അതിന് ആവശ്യമില്ല എന്നുള്ളതാണ്. അവിടെ എപ്പോഴും വെളിച്ചാണ്, അവിടെ ഇരുട്ടില്ല. എന്താ കാരണം? ഭഗവാന്റെ ബ്രഹ്മജ്യോതി കൊണ്ടുള്ള വെളിച്ചം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അവിടെ. അവിടെ രാത്രിയും പകലുകളും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു പകൽ കഴിഞ്ഞ ഒരു രാത്രി വരിക എന്ന് പറയുന്നത് കാലത്തിനെ പ്രതിനിധീകരിക്കുന്നതാണ്, അല്ലേ? നമ്മുടെ ഒരു വയസ്സ് എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? എത്ര ദിവസം നമ്മൾ ജീവിച്ചു, അല്ലെ? ഒരു കൊല്ലത്തിന് 365 ദിവസം ഉണ്ട്. 365 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഒരു വയസ്സ് കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. അതിൽ ആ ഒരു ദിവസം നമ്മൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഒരു രാത്രിയും ഒരു പകലും കഴിയുമ്പോൾ, അല്ലേ? അപ്പോ ഈ രാത്രി പകൽ എന്ന് പറയുന്നത് കാലത്തിനെ പ്രതിനിധീകരിക്കുന്നതാണ്, ശാശ്വതമല്ല. കാലം ശാശ്വതമാണെങ്കിലും നമ്മളുടെ എന്താണ്, എത്ര കാലം നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് തീരുമാനിക്കുന്നത് ഈ കാലമാണ്, അല്ലെ? പക്ഷെ അവിടെ ആത്മീയ ലോകത്തെ കാലത്തിന്റെ പ്രാതിനിധ്യം ഇല്ല, അവിടെ പ്രസൻസ് ഇല്ല. കാരണം എന്താണ്? അത് ശാശ്വതമാണ്. അവിടെ കാലം എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഇല്ല. അവിടെ ഒരാൾക്കും വയസ്സാകുന്നില്ല. അവരെല്ലാവരും എപ്പോഴും ഒരുപോലെയാണുള്ളത്, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടുത്തെ ആ വാസസ്ഥാനത്ത് രാത്രി എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ല. കാരണം എന്താണ്? ബ്രഹ്മജ്യോതിയിൽ നിന്നുള്ള പ്രകാശം കൊണ്ട് അവിടെ എപ്പോഴും പ്രകാശമാനമാണ്. അവിടെ ചെന്നെത്തിയവർ ആരും ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. പരമം മമ എന്ന വാക്കുകൾക്ക് ഇവിടെ പ്രാധാന്യമുണ്ട്. വാസ്തവത്തിൽ ഏതൊരു മുക്കും മൂലയും പരമപുരുഷന്റേത് തന്നെ. എങ്കിലും പരമം, അതായത് 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ആധ്യാത്മിക ലോകം അത്രേ. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ആവശ്യമില്ലെന്ന് കഠോപനിഷത്തും പറയുന്നുണ്ട്. ന തത്ര സൂര്യോഭാധീന ചന്ദ്ര താരകം. പരവ്യോമം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനമാണ്. ആ പരമധാമം ആത്മസമർപ്പണത്താലല്ലാതെ മറ്റൊരു വഴിയിലൂടെയും ആർക്കും പ്രാപ്യമല്ല. അവിടെ എന്താണ് ആ പരമധാമത്തിന്റെ പ്രത്യേകത? എന്താണ്? അവിടെ ഈ 3 ത്രിഗുണങ്ങളൊന്നും ഇല്ല. ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ പ്രഭാവം അവിടെ ഇല്ല. മായ എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിൽ മാത്രമേ ഉള്ളൂ. അവിടെ ഭഗവാന്റെ അന്തരംഗ ശക്തി മാത്രമേ ഉള്ളൂ. അതാണ് യോഗമായ എന്ന് പറയുന്നത്. ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ വെറുപ്പ്, വിദ്വേഷം, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നെഗറ്റീവ് ആയിട്ടുള്ള ഒന്നും അവിടെ ഇല്ല. പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത കേട്ടോ. അതുകൊണ്ടാണ് അവിടെ എത്തണമെങ്കിൽ എന്ത് വേണം? ശരണാഗതി, ആത്മസമർപ്പണം വേണം ഭഗവാന്റെ മേലെയുള്ളത്. മമൈ വാംശോ ജീവ ലോകേ ജീവഭൂത സനാതനക മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിൽ ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ ശരിക്കും നമ്മളുടെ അവസ്ഥ എന്താണ്? നമ്മൾ ഭഗവാന്റെ ശാശ്വതാംശമാണ്, അല്ലെ? നമ്മൾക്ക് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒന്നും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ അതേമാതിരി പരമമായ സന്തോഷത്തിൽ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും ജീവാത്മാവിനുള്ളത്. പക്ഷെ എന്താ ഉണ്ടാവുന്നത്? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഈ ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ ആ 3 ഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നത് കൊണ്ട് നമ്മൾ ബദ്ധമായ ജീവിതമായി തീരുകയാണ്. അപ്പൊ ബദ്ധമായ ജീവിതത്തിന്റെ അർത്ഥം നമ്മൾ 2-3 തവണ പറഞ്ഞു. എന്താ അതിന്റെ അർത്ഥം? ആത്മാവിനൊന്നും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ആത്മാവിന് എന്താ ചെയ്യാൻ പറ്റുള്ളൂ? അതിന് കിട്ടിയ ശരീരത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അതുകൊണ്ടാണ് ബദ്ധമായ ജീവിതം എന്ന് പറയുന്നത് കേട്ടോ. അതിന് സ്വാതന്ത്ര്യം ഇല്ല. അപ്പൊ ഇതിൽ നിന്ന് ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ മേലെ പോയി കഴിഞ്ഞാൽ അത് സ്വതന്ത്രനാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ ബദ്ധമായ ജീവിതത്തിൽ ഇങ്ങനെ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അടിയിലായതുകൊണ്ടാണ് ഈ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്നു ഈ ശ്ലോകം. പരമപുരുഷന്റെ ചെറിയ ഒരു അംശമാണ് ജീവാത്മാവ്. എന്നും അങ്ങനെ തന്നെയായിരിക്കും. ബദ്ധാവസ്ഥയിൽ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുന്നതാണെന്നും മുക്തി നേടിയാൽ പരമപുരുഷനിൽ ലയിച്ച് ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുന്നു എന്നും പറയുന്നത് ശരിയല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ പരമപുരുഷന്റെ ഒരു ചെറിയ അംശമാണ് നമ്മുടെ ജീവാത്മാവ്. നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു തലമുടി നാര് ഇഴയുടെ 10,000-ൽ ഒരു അംശമുള്ളൂ അതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അത് എന്നും അങ്ങനെ തന്നെയാണുള്ളത്. അപ്പൊ എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മീയ ലോകത്ത് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ് നമ്മൾ ഉള്ളത് എന്നാണ്. അപ്പൊ അവിടെ നമ്മൾക്ക് എന്തോ ഒരു ശരീരം കിട്ടും? ആത്മീയമായിട്ടുള്ള ഒരു ശരീരം കിട്ടും. ഇവിടെയുള്ള ഭൗതിക ശരീരത്തിന് പകരം ആത്മീയ ലോകത്ത് പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആത്മീയ ശരീരം കിട്ടും. ഭഗവാന്റെ പോലെയുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ഒരു ശരീരം കിട്ടും. അത്രയും വ്യത്യാസമുള്ളൂ. അല്ലാതെ നമ്മൾ ഭഗവാനിൽ പോയി ലയിക്കുകയല്ല ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ പറയണം. ഇപ്പൊ ആത്മീയ ലോകം എന്ന് പറയുന്നത് ഒന്നേ ഉണ്ടാവില്ല അപ്പോ, അല്ലേ? എല്ലാവരും ഭഗവാനിൽ പോയിട്ട് ലയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആത്മീയ ലോകം സ്ഥിതി ചെയ്യുന്നുണ്ടാവോ? ഉണ്ടാവോ? ആലോചിച്ചിട്ട് പറയൂ.
ഇല്ല, എല്ലാം ഭഗവാന്റെ പോയി ലയിക്കാൻ ഭഗവാൻ മാത്രല്ലേ ഉള്ളൂ. ആത്മീയ ലോകം എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റേ ഇല്ലല്ലോ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, ആത്മീയ ലോകം ഇതിനേക്കാൾ മനോഹരമാണ്, ചിന്താമണി ധാമമാണ്, രത്നങ്ങൾ കൊണ്ടുള്ള വീടുകളാണ്. ഇതൊക്കെ നമ്മൾക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? ഭഗവാൻ പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ ആത്മീയധാമം ഉണ്ട്. അപ്പൊ ആത്മീയധാമം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജീവജാലങ്ങളും ഇല്ലേ? ഉണ്ടാവണം അല്ലേ? അല്ലാണ്ട് വെറുതെ ഒരു ലോകം ഉണ്ടാവില്ലല്ലോ. അവിടെ ഒരാൾ മാത്രമായിട്ട് ഒരു ലോകം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഭഗവാനോട് ലയിക്കുന്നില്ല. നമ്മുടെ ആത്മീയ ലോകത്ത് പോയാലും നമ്മൾ തനിയായിട്ട് ഓരോ മാതാജിമാരും അവരവർ മാതാജിമാരായിട്ട് അവരുണ്ടാവും, അവരെ യഥാർത്ഥ രൂപത്തില്. ബാക്കി രൂപം മാത്രം മാറും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഇല്ല. അതാണ് നമ്മളോട് പറയുന്നത്, നമ്മൾ ഇതുപോലെ തന്നെയാണ് അവിടെ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ മുക്തി നേടിയാൽ പരമോക്ഷനിൽ ലയിച്ച ഭഗവാനുമായി അത് താതാത്മ്യം പ്രാപിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ജീവൻ എന്നും അംശഭൂതനാണ്, സനാതന എന്ന് വ്യക്തമായി പറയുന്നു. നമ്മൾ ഭഗവാന്റെ അംശം മാത്രമാണ്, നമ്മൾ ഭഗവാനല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശരീരം യഥവാപ്നോതി യച്ചാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരം ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇപ്പൊ നമ്മുടെ ഭൗതിക ലോകത്തിൽ എന്താ നടക്കുന്നത്? കാറ്റ് എന്ന് പറയുമ്പോ ഈ കാറ്റിങ്ങനെ പോകുന്നതിനനുസരിച്ച് അത് എന്തൊക്കെ ഗന്ധങ്ങളാണെന്ന് വെച്ചാൽ അത് മുഴുവൻ വഹിച്ചിട്ട് പോകും അല്ലെ? ഒരു നല്ല വാസനയുള്ള പൂവുള്ള ഒരു മുല്ലപ്പൂച്ചെടിയുടെ അതിൽ കൂടെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ആ മുല്ലപ്പൂവിന്റെ ഗന്ധം അത് വഹിച്ചിട്ട് പോകും. ഇനി അതല്ല അപ്പുറത്തെ റോസ് ഉണ്ടെങ്കിൽ ആ റോസിന്റെ ഗന്ധം അത് വഹിച്ചിട്ട് പോകും അല്ലെ? അത് അതിന്റെ അപ്പുറത്ത് നന്നായിട്ട് കുക്ക് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ആ ഭക്ഷണ സാധനങ്ങളുടെ ഗന്ധവും അത് വഹിച്ചിട്ട് പോകും. അങ്ങനെയല്ലേ? അതുപോലെ എന്താ പറയുന്നത്, നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളുടെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ മരിച്ചു കഴിയുമ്പോ നമ്മുടെ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. കറക്റ്റ് അല്ലേ? ആ സമയത്ത് നമ്മള് ഇത് എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണോ പോകുന്നത്? എന്താ നമ്മളുടെ കർമ്മഫലങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? ആ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ടാണല്ലോ നമ്മൾക്ക് അടുത്ത ലൈഫ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും സന്തോഷമായിട്ടല്ലേ ഉണ്ടാവുക. ഇത് ഒരു ജന്മം കഴിയുമ്പോൾ നമ്മൾ ഒന്നും അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും സംതൃപ്തരായിരിക്കും. നമ്മൾക്ക് കർമ്മഫലങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളുടെ കർമ്മങ്ങളുടെ ഫലവും കൊണ്ടാണ് അടുത്ത ഇതിലേക്ക് പോകുന്നത്. അതാണ് പറയുന്നത് ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇവിടെ ജീവാത്മാവിനെ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളത് സ്വശരീരത്തെ നിയന്ത്രിക്കുന്നു എന്നതിനാലാണ്. തനിക്കിഷ്ടമാണെങ്കിൽ ജീവാത്മാവിനെ മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം അല്ലെ? അപ്പൊ നല്ല ശരീരം കിട്ടാനുള്ള പ്രയത്നം ചെയ്യേണ്ടത് നമ്മളാണ് അല്ലെ? അപ്പൊ നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ചാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ പ്രവൃത്തി നന്നായി കഴിഞ്ഞാൽ എന്തുണ്ടാവും? കുറച്ചുകൂടി മേന്മ കൂടിയ ഒരു ശരീരം നമുക്ക് കിട്ടും. അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളത് എടുക്കാം. അല്ലാതെ നമ്മൾക്ക് ഒന്നും മെനക്കെടാൻ വയ്യ, എനിക്ക് ഭഗവാനെ വിളിക്കാൻ വയ്യ, ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാൻ എല്ലാ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നു, മറ്റുള്ളവർ ദുഃഖമോ സങ്കടമോ എന്തെങ്കിലും വന്നോട്ടെ, എന്റെ സന്തോഷം മാത്രമാണ് മുഖ്യം എന്ന് കരുതി ജീവിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ എന്ത് സംഭവിക്കും? താഴ്ന്ന തരത്തിലുള്ള ഒരു മൃഗങ്ങളായിട്ടോ മരങ്ങളായിട്ടോ ഒക്കെ ജനിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ശരീരത്തിന് വരാവുന്ന മാറ്റം ജീവനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്തെന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറയാണ്. ഡെയിലി രാത്രി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് ഭഗവത് നാമം ചൊല്ലിയിട്ടാണ് കിടക്കണേ നിൽക്കൂ. എല്ലാ ദിവസവും ഞാൻ നാമം ചൊല്ലിയിട്ടാണ് കിടക്കാന്നുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോഴും എന്ത് സ്മരണ ഉണ്ടാവുക? ഭഗവാന്റെ സ്മരണ. ആ ഭഗവാന്റെ ഒരു സ്മരണയോട് കൂടിയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുക. അതിന് പകരം നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളോടോ നമ്മുടെ പാരന്റ്സിനോടോ എന്തിനെങ്കിലും വെച്ച വഴക്ക് കൂടിയിട്ടാണ് നമ്മൾ കിടക്കണേ നിൽക്കും. പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്താ ഉണ്ടാവുക? ആ ചിന്തയാണ് ഉണ്ടാവുക. നമ്മള് ടെൻഷനിലായിരിക്കും. ആ ചിന്തയോട് കൂടിയാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾ എന്താണോ നിരന്തരമായി പരിശീലിക്കുന്നത് ആ ചിന്ത തന്നെയാണ് നമ്മൾ മരിക്കുമ്പോ ഉണ്ടാവും. മരിക്കാൻ കിടക്കുമ്പോഴായാലും നമ്മൾക്ക് വരിക. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കരുതുന്ന കാര്യങ്ങളാണ് നമ്മൾക്ക് മരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുക. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത് അപ്പൊ നമ്മളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നിരന്തരമായി നമ്മൾ എന്താണോ പ്രാക്ടീസ് ചെയ്യുന്നത്, നിരന്തരമായി നമ്മൾ എന്തിനെയാണോ ഇഷ്ടപ്പെടുന്നത്, ആ ചിന്തയാണ് നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുക. അത് ഏത് സന്ദർഭത്തിൽ നമ്മൾ മരിച്ചാലും. അപ്പൊ ആ ചിന്ത എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? അപ്പൊ ആ ചിന്തയാണ് അടുത്ത ശരീരം എന്താണെന്നുള്ളത് തീരുമാനിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഭാരത മഹാരാജാവിന്റെ കാര്യം പറയില്ലേ, മാനെ കുറിച്ച് ചിന്തിച്ചാരോട് എന്തായിട്ട് ജനിച്ചത്? മാനായി ജനിച്ചു.
അപ്പൊ അതാണ്. അപ്പൊ നമ്മൾ എന്ത് ബോധമാണോ നമ്മളുടെ ഉള്ളിൽ വളർത്തിയെടുക്കുന്നത്, ആ ബോധമാണ് മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഉണ്ടാവുക. അപ്പൊ എന്തായിരിക്കണം നമ്മൾ വളർത്തിയെടുക്കേണ്ട ബോധം? എപ്പോഴും ഒരു ഭഗവാന്റെ സ്മരണ. എപ്പൊ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിലും ഹരികൃഷ്ണാനോ അല്ലെങ്കിൽ കൃഷ്ണാനോ എന്തെങ്കിലും ഒരു ഭഗവാന്റെ ഒരു നാമം നമ്മുടെ വായിൽ വരുന്ന പോലെ നമ്മളുടെ ഉള്ളിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഏത് സന്ദർഭത്തിൽ എപ്പോ മരിച്ചു കഴിഞ്ഞാലും നമ്മൾ എവിടേക്ക് പോകും? ഭഗവത് ധാമത്തിലേക്ക് പോകും എന്നുള്ളതാണ്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിടങ്ങിയ അഞ്ചിന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ അടുത്തൊരു ജന്മത്തിൽ പോയാലും നമ്മൾ എന്താ ചെയ്യാൻ പോണത്? വീണ്ടും ഇത് തന്നെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടെ ഈ ഭൗതിക ലോകത്തിലെ ഓരോ കാര്യങ്ങളും ആസ്വദിക്കുന്നു. അത് ഏത് ജന്മമാണ്? ഇപ്പൊ നമ്മൾ മനുഷ്യനാണെങ്കിൽ മനുഷ്യന്റെ രീതിയിൽ, ഒരു സ്ത്രീ ആണെങ്കിൽ സ്ത്രീയുടെ വികാരങ്ങളോടെ, ഒരു പുരുഷനാണെങ്കിൽ പുരുഷന്റെ വികാരങ്ങളോടെ, ഒരു ദേവനാണെങ്കിൽ ദേവന്റെ വികാരങ്ങളോടെ, ഒരു നായയാണെങ്കിലോ ആ നായയുടെ തിങ്കിങ്ങിനനുസരിച്ച്, ഒരു പന്നിയാണെങ്കിൽ ആ പന്നിയുടെ തിങ്കിങ്ങിനനുസരിച്ചാണ് നമ്മളെല്ലാം രൂപീകരിക്കപ്പെടുന്നത്. പക്ഷെ എപ്പോഴും എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ആസ്വദിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഇതാണ് അധിഷ്ഠായമാണ്. ഇതാ ഈ 4: ഘ്രാണം, ശ്രോത്രം, കണ്ടില്ല, ചെവി; ചക്ഷു, കണ്ണ്; സ്പർശനം, ത്വക്ക്; രസനം, നാവ്; ഘ്രാണം, മൂക്ക്. മനസ്സിലായില്ലേ? അവബോധം സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. എന്നാൽ ഏതെങ്കിലും നിറം ചേർത്താൽ വെള്ളം പോലെ അത് ആ നിറത്തിലാകുന്നു. അങ്ങനെയാണ് ജീവാത്മാവ്. അങ്ങനെ തന്നെ ജീവാത്മാവ് വിശുദ്ധമാകയാൽ അവബോധവും വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. ഇതാണ് നമ്മൾക്ക് പറഞ്ഞു തരാണ്. ശുദ്ധമായ വെള്ളത്തിന് നിറം ഉണ്ടോ? ഇല്ല, അല്ലെ? ആ വെള്ളത്തിൽ പക്ഷെ നമ്മളൊരു റെഡ് കളർ ചേർത്താലോ ആ ചുവന്ന വെള്ളമാവും. പച്ച നിറം ചേർത്താൽ പച്ച നിറമാവും, അല്ലേ? ഏത് നിറമാണോ നമ്മൾ ചേർക്കുന്നത്, ആ ഒരു മഷി ചേർത്ത് കഴിഞ്ഞാൽ നീല നിറമാകും. അപ്പൊ ഏത് നിറമാണോ ചേർക്കുന്നത് ആ നിറത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് നമ്മുടെ ജീവാത്മാവിന്റെ അവബോധം എന്ന് പറയുന്നത്. ഈ അവബോധം എന്ന് പറയുന്നത് അത്രയും വിശുദ്ധമാണ്. അതിൽ എന്ത് ഗുണങ്ങളാണോ നമ്മൾ കലർത്തുന്നത് നമ്മളുടെ കയ്യിലാണ് അതിരിക്കുന്നത്. നമ്മൾക്ക് വേണമെങ്കിൽ സത്വഗുണത്തിലേക്ക് ഇരിക്കാം, നമ്മൾക്ക് വേണമെങ്കിൽ രജോ ഗുണത്തിലിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ തമോ ഗുണത്തിലിരിക്കാം. അപ്പൊ എന്ത് ഗുണമാണോ നമ്മൾക്ക് വളർത്തി, ഇപ്പൊ മനുഷ്യ ജന്മത്തിലുള്ള ഏറ്റവും വിശുദ്ധമായിട്ടുള്ള കാര്യം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ഏത് ഗുണം വേണമെങ്കിലും നമ്മൾക്ക് വളർത്തിയെടുക്കാം എന്നുള്ളതാണ്. അതിനുള്ള കഴിവ് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഒരു തമോ ഗുണത്തിൽ ജനിച്ച ഒരാളുണ്ടെങ്കിൽ പോലും നല്ല സംസർഗം കൊണ്ട് ഒരു ശുദ്ധ സത്വത്തിലേക്ക്, അതായത് സത്വഗുണത്തിന് മേലുള്ള ഒരു അവസ്ഥയിലേക്ക് പോലും പോകാനായിട്ടുള്ള അനുഗ്രഹം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ട്, നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജീവാത്മാവ് വിശുദ്ധമാകയാൽ അവബോധവും വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ്. അപ്പൊ ഏത് ഗുണങ്ങളാണോ നമ്മൾ നമ്മളിലേക്ക് ചേർക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാവുക. ജ്ഞാന ചക്ഷുഷ, ഒരു മിനിറ്റ്, നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ ഇത്? ഇല്ല. ഉത്ക്രാമന്തം സ്ഥിതം ഭാവി പുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാന ചക്ഷുഷക. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നു എന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതൊരു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. പക്ഷെ ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. നമ്മൾ എങ്ങനെയാണ് ശരീരം വിട്ടു പോകുന്നത് ആലോചിച്ചാലും ഇപ്പൊ നമ്മൾ കുറച്ചൊക്കെ പഠിച്ച് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കൂടി ഈ ശരീരം എങ്ങനെയാണ് ജീവാത്മാവ് വിട്ടു പോകുന്നതെന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെ? അതുപോലെ തന്നെ ഗുണത്തിന് ആകർഷിക്കപ്പെട്ടിട്ടാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും എന്നുള്ളത് നമ്മൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. നമ്മൾ എപ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്നാണ്, അല്ലെ? നമ്മൾ തെറ്റാണെന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും പ്രവൃത്തി ആരെങ്കിലും എപ്പോഴെങ്കിലും ചെയ്യാറുണ്ടോ? ഇല്ല. നമ്മൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടിയെ അടിക്കുമ്പോഴും നമ്മൾ എന്താ വിചാരിക്കുന്നത്? അവൻ തെറ്റ് ചെയ്ത കാരണം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നാണ്, അല്ലെ? അപ്പൊ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ശരിയാണെന്നുള്ളതാണ്. അത് എന്താണ് കാരണം? ആ ഗുണത്തിന്റെ അധീനത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് അതിന് മേലെ ചിന്തിക്കാനായിട്ട്. പക്ഷെ മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും, നീ ആ കുട്ടി അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ, തെറ്റാണ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ മനസ്സിൽ എങ്ങനെയാണ് നിന്നോട് ദേഷ്യം വരാന്ന് അറിയില്ല എന്ന് നമ്മളെ കറക്റ്റ് ചെയ്യും. കാരണം അവർക്ക് യഥാർത്ഥത്തിൽ കാണാൻ പറ്റും. കാരണം നമ്മൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ മറന്നുപോയി നമ്മൾ തമോ ഗുണത്തിലാണ് ഇരിക്കുന്നത്. മുന്നിലുള്ള ഒരാള് തമോ ഗുണത്തിലായിരിക്കണമെന്നില്ല. അവർ സത്വഗുണത്തിലാണെന്നെങ്കിൽ അവർക്ക് പറയാൻ പറ്റും നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത്, ചൂണ്ടിക്കാണിക്കാനായിട്ട് പറ്റും. ഇതാണ് പറയുന്നത്. അപ്പൊ ഏത് ഗുണത്തിന്റെ ആകർഷണത്തിലാണോ നമ്മൾ വഴിപ്പെട്ട് ശരീരത്തെ സ്വീകരിക്കുന്നത് നമ്മൾക്ക് മൂഢന്മാർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഭഗവാന്റെ നാമം ചൊല്ലി നമ്മൾ ആ ഒരു ബാലൻസ് ലെവലിൽ നമ്മൾ എത്തുമ്പോൾ, നമ്മുടെ ഉള്ളിലത്തെ മാലിന്യങ്ങൾ കുറഞ്ഞ് നമ്മൾ സത്വഗുണത്തിൽ എത്താൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും എങ്ങനെ പെരുമാറണം. ഒരു കുട്ടിയാണെങ്കിലും ശരി, അപ്പുറത്തുള്ള വീട്ടിലത്തെ ഒരാളാണെങ്കിലും ശരി, അമ്മയാണെങ്കിലും ശരി, അച്ഛനാണെങ്കിലും ശരി, ഒരു ഓഫീസിലുള്ള നമ്മളുടെ ബോസ് ആണെങ്കിലും ശരി, അവരോടൊക്കെ എങ്ങനെയാണ് പെരുമാറേണ്ടത്.
എന്നുള്ളത് യഥാർത്ഥ രീതിയിൽ എങ്ങനെ നന്നായി പെരുമാറണം, തെറ്റില്ലാത്ത രീതിയിൽ നമ്മൾക്ക് എങ്ങനെ പെരുമാറാം എന്നുള്ളത് അത് കാണിച്ചു തരുന്നത് ആരാണ്? ഭഗവാനാണ്. ദദാമി ബുദ്ധി യോഗത്തെ നമ്മുടെ ഗുരുവാണ് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് എല്ലാം ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇതവിടെ രണ്ടാൾക്കാരെ കാണിക്കുന്നുണ്ട് അല്ലെ. ഇത് ആ മേലെ നിൽക്കുന്നത് ആരാ? ആ കാറിന്റെ ഉടമയാണ്. കണ്ടോ? അയാൾക്ക് കാറ് കേടുവന്നു. അയാളെ തുറന്നു വെച്ചിട്ടുണ്ട്. അയാൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇല്ല. ഇല്ല. അയാൾ തലയിൽ കൈ വെച്ച് അയ്യോ എന്താ ചെയ്യുന്നോണ്ട് എന്താ നടക്കണേ, എന്ത് ഭാഗങ്ങളാണെന്ന് കൂടി അയാൾക്ക് അറിയുന്നില്ല. പക്ഷെ ഇപ്പൊ താഴെയുള്ളത് ഒരു മെക്കാനിക്കാണ്. ആ മെക്കാനിക്കിന് ആ രോഗം അതിന്റെ ഇത് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയിട്ട് അത് മാറ്റാൻ പറ്റുന്നില്ലേ? മാറ്റണം. അയാൾ അത്രയും കൂളായിട്ടാണുള്ളത്. കാണൂ. അപ്പൊ അതാണ് പറയുന്നത്. നമ്മൾ ഇവിടെ ഈ മെക്കാനിക്കിനെ നമ്മൾ ഒരു ആത്മീയ ഗുരുവായിട്ട് കാണാം. നമ്മൾക്ക് പ്രോബ്ലം വരുമ്പോൾ നമ്മൾക്കറിയില്ല അതിനെന്താ സൊല്യൂഷൻ എന്നുള്ളത്. ആ സൊല്യൂഷൻ അറിയുന്ന ഒരാൾക്ക് അടുത്ത് പോയി കഴിഞ്ഞാൽ അയാൾ കറക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ നമുക്ക് തരും. മനസ്സിലാവുന്നുണ്ടോ? ജ്ഞാനചക്ഷുഷ എന്ന വാക്ക് ഇവിടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും ശരീരങ്ങൾ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നുവെന്നും കണ്ടറിയാം. ബദ്ധനായ ജീവസത്തയ്ക്ക് ഭൗതികമായ അസ്തിത്വത്തിൽ എത്രമാത്രം ക്ലേശം അനുഭവപ്പെടുന്നു എന്ന് അത്തരം ഒരു ജ്ഞാനിക്ക് അറിയാൻ കഴിയും. അതുകൊണ്ടാണ് കൃഷ്ണാവബോധം പൂർണ്ണമായി വികസിപ്പിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കുവാൻ ആവുന്നത്ര ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പൊ പ്രഭുപാതയാണെന്നുണ്ടെങ്കിൽ പ്രഭുപാതയ്ക്ക് ആത്മീയ ലോകത്തേക്ക് പോയാൽ പോരെ? എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് 70-ാം വയസ്സിൽ പോയിട്ട് എന്താണ് അമേരിക്കൻ ഐക്യനാടുകളിൽ പോയി അവിടുത്തെ എന്താണ് മദ്യത്തിനും കഞ്ചാവിനും ഒക്കെ അടിമകളായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ പിടിച്ച് ശരിക്കും പല സന്ദർഭങ്ങളിലും ജീവൻ പോലും പോകുമോ എന്നുള്ള ഒരു അവസ്ഥ വന്നിട്ടുണ്ട് പ്രഭുപാതയ്ക്ക്. കാരണം അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അറിയില്ല. വയസ്സായ ഓരോന്ന് തട്ടിയ മതിയില്ലേ? അവരൊക്കെ നല്ല ആരോഗ്യമുള്ള ആൾക്കാരാണ്. അതുപോലെ അത്രയും പൈസ കയ്യിലുള്ള ആൾക്കാരാണ് അവിടുത്തെ ആൾക്കാർ മുഴുവൻ. അപ്പൊ ഒന്ന് തട്ടിയാൽ മതി, ചോദിക്കാനും പറയാൻ ഒരാളും കൂടി ഉണ്ടായിരുന്നുണ്ടാവില്ല. എന്നിട്ടും റിസ്ക് എടുത്തിട്ട് അവരൊക്കെ എന്താണ് കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരണം, ഭക്തി കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആ ഗുരുവിനെ വിശ്വസിച്ചുകൊണ്ട് ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇസ്കോൺ ഇത്രയും കൊല്ലങ്ങൾക്ക് ശേഷം ഇവിടെ ഉള്ളത്. നമ്മൾ അതിന്റെ മാധ്യമത്തിൽ കൂടി ഭഗവത്ഗീത എന്താണെന്ന് പഠിക്കുന്നത്, ഭഗവാനിലേക്ക് എങ്ങനെ എത്താമെന്ന് പഠിക്കുന്നത് അല്ലെ. അതാണ് ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്ത ആൾക്കാർ ഒരിക്കലും അവരെ പറ്റി ചിന്തിക്കാറില്ല. അവരെന്താ ചിന്തിക്കുന്നത്? ഇവിടെ അവരെല്ലാവരും ഈ ഭൗതിക ലോകത്ത് കഷ്ടപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് അവരെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യാകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസക. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മുടെ മുഖത്ത് ഒരു കണ്ണട ഫിറ്റ് ചെയ്ത മാതിരിയാണ് ഈ 3 ഗുണങ്ങൾ എന്ന്. ആ കണ്ണട എടുത്തോളം കാലം വ്യക്തമായിട്ടും പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? പറ്റില്ല. കളറിന്റെ അനുസരിച്ചാണ് നമ്മൾ കാണുക അല്ലെ. എല്ലാം യഥാർത്ഥ നിറങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ പക്ഷേ ഈ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആൾക്കാരെന്ന് പറയുന്നത് ഈ കണ്ണട വെക്കാത്ത ആൾക്കാരാണ്, കളർ കണ്ണട വെക്കാത്ത ആൾക്കാരാണ്. അവർക്ക് എല്ലാം യഥാർത്ഥത്തിൽ എന്താണ് ഏതാണ് എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പൊ അവർക്ക് നമ്മൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഈ കണ്ണട നമ്മൾക്ക് ഊരിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കൂടി അവർ നമ്മൾക്ക് പറഞ്ഞു തരും, ഈ മുമ്പിലിരിക്കുന്നത് വെള്ള കളറാണ് കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന ഒരു മഞ്ഞ കളർ അല്ല എന്നുള്ളത് പറഞ്ഞു തരാൻ പറ്റും. പറ്റുമോ ഇല്ലയോ? സാധിക്കും അല്ലേ. പക്ഷെ എന്ത് വേണം? നമ്മൾ പറയുകയാണ് അപ്പോ അല്ലല്ല എന്റെ കണ്ണിൽ കാണുന്നത് മഞ്ഞയാണ് അതുകൊണ്ട് അത് മഞ്ഞാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഇവിടുന്ന് മോചനം ഉണ്ടോ? യഥാർത്ഥ നിർണ്ണയം അനുഭവിക്കാതല്ലേ. നമ്മൾ എന്ത് വേണം? ആ പറഞ്ഞു തരുന്ന ആളെ വിശ്വസിക്കണം. അവര് പറയണത് വെള്ളയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളയാണ്, കാരണം എനിക്ക് കണ്ണട വെച്ച കാരണം കൊണ്ടാണ് അത് കാണാത്തത് എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതാണ് ഈ ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത്? ആ കണ്ണട എടുക്കുന്ന വരയ്ക്ക് നമ്മൾ എത്ര ആലോചിച്ച് കൂട്ടിക്കഴിഞ്ഞാലും യഥാർത്ഥ കളർ എന്താണ് നമുക്ക് മനസ്സിലാവാൻ പറ്റും മുമ്പിലുള്ളത്? ഇല്ല. അതുപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയ ആൾക്കാർ വേണം നമ്മൾക്കത് പറഞ്ഞു തരാൻ, നമ്മൾക്കത് മനസ്സിലാക്കാൻ. അപ്പോൾ അവരുടെ സഹായം കൊണ്ട് നമ്മൾക്ക് ഈ കണ്ണട എടുത്ത് മാറ്റാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യും? നമ്മളുടെ കണ്ണുകൾക്കും വ്യക്തമായിട്ടുള്ള നിറങ്ങൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. അതായത് ആത്മീയ ലോകത്ത് നമ്മൾക്ക് എത്താം എന്നുള്ളതാണ്. ഇവിടെ യോഗിനഖ എന്ന പദത്തിന് പ്രാധാന്യമുണ്ട്. ഇന്ന് യോഗികൾ എന്ന് പറയുന്നവരും യോഗികളുടേത് എന്ന് അറിയപ്പെടുന്ന സംഘടനകളും ഏറെയുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടു കൂട്ടരും അന്ധതയിൽ തന്നെ. അപ്പൊ ഇപ്പോ നമ്മൾ പറയും, നമ്മള് ഈ ഭാഗവത സപ്താഹങ്ങളിൽ നമ്മൾ ഒരുപാട് പങ്കെടുക്കാറുണ്ട് കേട്ടോ. പങ്കെടുക്കാറില്ലേ? പങ്കെടുക്കുന്ന ആൾക്കാരില്ലേ ഇവിടെ?
ഉണ്ട്. പങ്കെടുക്കാറുണ്ട്. അവിടെ എന്താ നമ്മൾ ചെയ്യുക പോയിട്ട്? ഒരു 6 7 ദിവസം ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു പോർഷൻ എടുത്ത് അതിന്റെ കഥകൾ പറയും അല്ലെ? അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള കഥകൾ നമ്മൾ കേൾക്കുന്നു. ഭഗവാന്റെ കഥകൾ കേട്ട് നമുക്ക് രസിക്കാൻ സാധിക്കും. കുറച്ചും കൂടി ഒരു ബോധം നമുക്ക് ലഭിക്കുന്നു. നല്ല ലെവലാണ് ഉണ്ടാവുക. പക്ഷെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ആ കഥകളിൽ കേട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നടക്കില്ല. അതാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ അറ്റ്ലീസ്റ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 18 ദിവസം അല്ലെങ്കിൽ 20 ദിവസം ഇവിടെ വന്ന് കഴിയുമ്പോൾ ഒരു റൗണ്ടെങ്കിൽ ഒരു റൗണ്ട് ഹരികൃഷ്ണമന്ത്രം ജപിക്കുന്നവരല്ലേ? അല്ലേ? അപ്പൊ അതാണ് പറയുമ്പോൾ നമ്മൾ എത്ര ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു എന്നുള്ളതല്ല, എത്രത്തോളം ഭാഗവതത്തിലെ ശ്ലോകങ്ങൾ ബൈഹാർട്ട് ചെയ്യണോ എന്നുള്ളതല്ല, അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ എപ്പോ പഠിക്കണോ അപ്പോഴാണ് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് ഈ കഥകൾ കേട്ടിട്ട് മറ്റേ കഥകൾ കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. ഈ യോഗികൾ എന്ന് പറയുന്ന സംഘടനകൾ ഒരുപാടുണ്ട്. ഇങ്ങനത്തെ പല കാര്യങ്ങളും അവർ നടത്തുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്തുകൊണ്ടാണ് അതിന് ഫലം വരാത്തത്? അവര് അത് കേൾക്കുന്ന പ്രാക്ടിക്കലായിട്ട് ആ നാമം ചെല്ലണം, ആ നാമം ചെല്ലിക്കണം എന്നുള്ള ലെവലിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 7 ദിവസമാണ് അതുള്ളത്. 7 ദിവസം കഴിഞ്ഞാൽ ഓരോരോ പാട്ടിന് പോയി അല്ലേ? അപ്പൊ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ഉണ്ടാവേണ്ടതാണ്. അപ്പൊ ഹരികൃഷ്ണ മന്ത്രം ആണെങ്കിൽ നിങ്ങൾ ഒരു മന്ത്രം ഒരു റൗണ്ട് ചെയ്യുന്നത് അത് ഡെയിലി ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഭഗവാനോട് നമ്മൾക്ക് കുറച്ചും കൂടി അറ്റാച്ച്മെന്റ് വരെയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എപ്പോ ചെയ്യാൻ തുടങ്ങണോ അപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നുള്ളൂ. യഥന്തോപ്യ കൃതാത്മാനക എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് അവർ. ഒരു പ്രത്യേക യോഗ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ്. അപ്പൊ എപ്പോ തൊട്ട് നമ്മള് എന്താണ് ആ ഭൗതിക മാലിന്യങ്ങൾ നീങ്ങാനായിട്ട് നമ്മൾ തുടങ്ങുന്നുവോ, നമ്മൾ ആരുടെ കയ്യിൽ നിന്നും എന്തും കേട്ടിട്ട് കാര്യമില്ല, നമ്മൾ നമ്മളുടെ പ്രവൃത്തിയിൽ അത് എപ്പോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവോ അപ്പോഴാണ് നമ്മളിൽ ചേഞ്ച് വരുന്നത്, നമ്മൾ ഭക്തന്മാരായിട്ട് മാറുന്നത്. അല്ലാതെ നമ്മൾ ജീവിതകാലം മുഴുവൻ 20 കൊല്ലം 30 കൊല്ലം ഇത്തരം സപ്താഹങ്ങളും അങ്ങനത്തെ നാരായണീയ പ്രഭാഷണങ്ങളും അതൊക്കെ കേട്ടിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല നമ്മുടെ ലൈഫിൽ. അത് ഈ കാതിക്കൂടെ കേട്ട് മറ്റേ കാതിക്കൂടെ പോകുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മുടെ പ്രാക്ടിക്കലായിട്ട് ഒരു ചേഞ്ച് നമ്മുടെ ഭക്ഷണക്രമങ്ങളിലോ ഭഗവാൻ ഒരു തുളസി വെള്ളം വെക്കണം എന്നുള്ളത് നമ്മളിപ്പോ പറയുന്നുണ്ട് അല്ലെ? അപ്പൊ ഒരു തുളസി വെള്ളം, അപ്പൊ എന്തായാലും വേറെ ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു തുളസി വെള്ളമെങ്കിലും വെക്കൂ എന്ന് പറയുമ്പോൾ നമ്മൾക്കും തോന്നും ഓക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട് നമ്മൾക്കും ചെയ്യണം. പക്ഷെ അങ്ങനത്തെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മൾക്ക് ഇങ്ങനത്തെ സപ്താഹങ്ങളിൽ നമ്മളുടെ ആ ചേഞ്ച് നമ്മൾക്ക് വന്നിട്ടുണ്ടോ ഇതുവരെയ്ക്കും? ഹരേ കൃഷ്ണ. ഇല്ല, അവര് പറയുന്നതൊക്കെ ഇങ്ങനെ ഇവിടെ വന്ന് ഓരോന്ന് ചെയ്തു. നമ്മൾ കേട്ടിട്ട് ഇങ്ങോട്ട് പോരും അല്ലേ? അതാണ്. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്? നമ്മളുടെ ആത്മീയ പദ്ധതി എന്ന് പറയുന്നത് നമ്മൾക്ക് വേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മള് സ്റ്റെപ്പായിട്ട് അതിലേക്ക് അടുക്കണം, നമ്മുടെ പ്രവൃത്തികളിൽ കൂടി അടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഭഗവാൻ നമ്മൾക്ക് ഇഷ്ടമുണ്ടാവുക. ഭഗവാനും പറയണം, ഭഗവാൻ ഇങ്ങനെ പ്രസാദമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. നമ്മൾ എത്ര നല്ല കഥയാണ്, ആ ബ്രാഹ്മണന്റെ കഥ പറഞ്ഞു, കൈപ്പൊള്ളിയ കഥ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ ഇരുന്ന് കേട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് എന്താ ചെയ്യുന്നത്? നമ്മൾ രാവിലെ തൊട്ട് നമ്മുടെ മക്കൾക്ക് എന്താ ഇഷ്ടമുള്ളത്, ഭർത്താവിന് എന്താ ഇഷ്ടമുള്ളത് അത് ഉണ്ടാക്കുന്നു, നമ്മൾ കഴിക്കുന്നു, നമ്മൾ സമാധാനമായിട്ടിരിക്കുന്നു. ഏതെങ്കിലും സമയത്ത് ഒരു വീഡിയോ വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കണ്ടതിനെ വീണ്ടും നമ്മളൊന്നിരുന്ന് കാണുന്നു, ഇതാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാന് നമ്മളുമായിട്ട് വല്ല കണക്ഷൻ വരും അപ്പോ? ഇല്ല. കാരണം ഭഗവാൻ ഒരു തുള്ളി വെള്ളം വെക്കുമ്പോഴാണ് ഭഗവാൻ തോന്നുന്നത് ഓക്കെ എന്റെ അടുത്തേക്ക് ഇവർ വരികയാണ് തോന്നണം അല്ലെ? നമ്മൾ ഭഗവാന് വേണ്ടി നാമം ചെല്ലുമ്പോഴാണ് ഭഗവാൻ തോന്നുന്നത് ഓ ഇവർ എന്റെ അടുത്തേക്ക് വരികയാണ് എന്നുള്ളത്. അപ്പോഴല്ലേ ഭഗവാൻ നമ്മളെ കൂട്ടിയിട്ട് പോകാനായിട്ട് തോന്നുള്ളൂ. ഹരേ കൃഷ്ണ. അതാണ് ഇത് രണ്ട് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഇനി അടുത്തത് കുറച്ച് യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭയാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ഭൗതിക ലോകത്തുള്ള സൂര്യന്റെ തേജസ്സും എന്താണ്? എന്നിൽ നിന്ന് വരുന്നതാണ്. സൂര്യന് പ്രഭയൊന്നുമില്ല. ഭഗവാന്റെ ആ വെളിച്ചം അതിന്മേൽ റിഫ്ലക്റ്റ് ആയിട്ട് വരുന്നു എന്നാണ് പറയുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവത് കരുണയില്ലെങ്കിൽ സൂര്യചന്ദ്രന്മാരാകട്ടെ അഗ്നിയാകട്ടെ ഉണ്ടാകുമായിരുന്നില്ല. ഇതില്ലെങ്കിൽ നമുക്ക് ഭൗതിക ലോകത്തില് നിലനിൽക്കാൻ പറ്റുമോ? സൂര്യചന്ദ്രന്മാരില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിലനിൽപ്പുണ്ടോ? എന്താ കാരണം? എപ്പോഴും ഇരുട്ട് പോട്ടെ. ഇരുട്ടിൽ നമ്മൾക്ക് ഇരിക്കാലോ, അത് കുഴപ്പമില്ല. രാത്രി നമ്മൾ ഇരുട്ടിലിരിക്കുന്നില്ലേ? ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങുന്ന സമയത്ത് ഇരുട്ടിലല്ലേ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്? ഭക്ഷണം ഉണ്ടാവില്ല അല്ലെ? ചെടികൾ വളരണം, ചെടികളിൽ ഭക്ഷണം ഉണ്ടാവണം, അത് ഫോട്ടോസിന്തസിസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം വേണം. അതുപോലെ തന്നെ അതിലത്തെ ആ ഫലങ്ങളിലെ രുചി തരുന്നത് ചന്ദ്രപ്രകാശമാണെന്നാണ് പറയുന്നത്.
അപ്പൊ സൂര്യനും ചന്ദ്രനും ഇല്ലാണ്ട് നമുക്ക് ഒന്നും സ്വാദിൽ കഴിക്കാൻ പറ്റില്ല. പിന്നെയോ അഗ്നി ഇല്ലെങ്കിലോ നടക്കില്ലല്ലോ. ഈ പ്രക്രിയകൾ ഏത് പ്രക്രിയകളും നടക്കില്ല. നമ്മുടെ ഉള്ളിലത്തെ ഇതാണെങ്കിൽ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അഗ്നി കൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ ഏത് പ്രക്രിയകളും നടക്കണമെങ്കിൽ അഗ്നി വേണം. അപ്പൊ അവയുടെ സഹായം ഇല്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഭക്തനായ ജീവാത്മാവിനെ കൃഷ്ണാബോധത്തിലേക്ക് നയിക്കുന്നു. ഹരേ കൃഷ്ണ. ഗാമ വിശ്വാച ഭൂതാനി ധാരയാമ്യകമോജസ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ടിലാവണേ. ഗാമ വിശ്വാച ഭൂതാനി ധാരയാമ്യകമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പുകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. കണ്ടോ? ആ സസ്യങ്ങളുടെ രസം എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രന്റേതാണ്, പ്രകാശത്തിൽ നിന്നാണ് കിട്ടുന്നത് കേട്ടോ. നിലാവില്ലെങ്കിൽ ഏതിനും ആ രുചി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പുകി. പിന്നെ എന്താണ് ഭഗവാൻ എന്ത് പറയുന്നു? ഓരോ ഗ്രഹത്തിന്റെ ഉള്ളിലും പോയിട്ട് അതിനെ നിർത്തുന്നത് ആരാണ്? ഭഗവാൻ. നമ്മൾ ഈ ഭൂമിയുടെ അച്ചുതണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, സാങ്കല്പിക അച്ചുതണ്ട്, അതൊക്കെ എന്താണെന്ന് പറയുന്നത്? ഭഗവാൻ നിർത്തുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാത്തിനും ഭ്രമണ പദത്തിൽ നിർത്തുന്നത് ഞാനാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്താണ്? ഗ്രാവിറ്റി ഈസ് എ വെരി ഇമ്പോർട്ടന്റ് ഫോഴ്സ്. അതാണ് ഇപ്പൊ ഒരു ഗ്രാവിറ്റി ഉണ്ടെന്ന് പറയില്ല, എല്ലാത്തിനും ഗുരുത്വാകർഷണമാണ് നിലനിർത്തുന്നത് എന്ന് പറയുന്നുണ്ട് അല്ലെ. അതുകൊണ്ടാണ് അത് അതേ സ്ഥാനത്തിലുള്ളത്. ഒരെണ്ണത്തിന് ആകർഷണ ശക്തിയുടെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എന്താണ്ടാവുക? അത് ഏതെങ്കിലും ഗ്രഹത്തിന്റെ മേലെ വന്നിരിക്കും. അതോടുകൂടി എല്ലാ ഗ്രഹങ്ങളും നമ്മൾ കൂട്ടിയിടിയാവും അല്ലെ. ഇത്ര കാലമായിട്ട് അതൊന്നും സംഭവിച്ചിട്ടില്ല. ഗ്രഹങ്ങളെല്ലാം ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആ ശക്തി ഒരു പിടി മണ്ണിനെ എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തി പോരുന്നു. ഒരാൾ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യതയില്ല. പക്ഷെ അത് കാറ്റ് തെറിയുകയാണെങ്കിൽ വീണ ചിതറിപ്പോകും. അതുപോലെ വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ആലോചിക്കും. ഇപ്പൊ നമ്മൾ തന്നെ ഭക്തി സേവനങ്ങൾ ഇപ്പൊ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. സമയം നോക്കട്ടെ. ഒരു 5 മിനിറ്റ് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. ഈ അധ്യായത്തിൽ 20 ശ്ലോകങ്ങളേ ഉള്ളൂ. നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോ ഇതില് എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ അവിടെ പറയുന്നത്? ഈ ഗ്രഹങ്ങളെ മുഴുവൻ ഭഗവാനാണ് പിടിച്ചു നിർത്തിയിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. അത് കാറ്റത്തെറിയുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക? ചെതറിപ്പോകും അല്ലെ. അതുപോലെ വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ മുഷ്ടിക്കകത്ത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ ഹരകൃഷ്ണ മന്ത്രം ജപിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചു. ഇപ്പൊ ഒരു ദിവസം നാളെ എനിക്ക് ഒരു മാരേജിന് പോകണം രാവിലെ തന്നെ. ഞാനപ്പോ നാളെ എന്താ വിചാരിക്കുക? രാവിലെ തൊട്ട് വൈകുന്നേരം ഓക്കെ, ഇന്നത്തെ ഒരു ദിവസം ഓക്കെയാണ്, ഞാൻ മറ്റന്നാ പോയിട്ട് ജപിക്കും നമ്മൾ വിചാരിക്കും. ഓക്കെ അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ തീരുമാനിക്കും. നാളെ അല്ലെങ്കിൽ നാളെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നേരത്തെ പോകണം, നാളെ ജപിക്കാനൊന്നും പറ്റില്ല, മറ്റന്നാൾ നമ്മൾക്ക് ജപിക്കാം, നമ്മൾ തീരുമാനിക്കും. അങ്ങനെയല്ലേ? ഇപ്പൊ ഈ ഭഗവാൻ ഈ മുഷ്ടിക്കകത്ത് പിടിച്ചു നിൽക്കുന്നത് ഒന്ന് കൈ അഴയ്ക്കാന്ന് ഒരു സെക്കൻഡ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താ? എല്ലാം ഈ ലോകങ്ങൾ മുഴുവൻ നശിക്കും അല്ലെ. അപ്പൊ എത്രയോ കാലമായിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ മുഷ്ടിക്കകത്ത് നമ്മളെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ ക്ഷമ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ ആ ദൃഢനിശ്ചയം ഒന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് സൂര്യന് വരാതിരുന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ദിവസം ചന്ദ്രന്റെ ആ വാക്സിൻ മൂണും വേനിങ് മൂണും വരുന്നത് ഏതെങ്കിലും ഒരു ലെവലിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? 15 ദിവസത്തിൽ പൗർണമി വരുന്നുണ്ട്, 15 ദിവസത്തിൽ അമാവാസി വരുന്നുണ്ട്. ഏതെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ നിസ്സാര കാലം ഒരു റൗണ്ട് ഒരു 8 മിനിറ്റ് ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കണം എന്നുള്ളത് നമ്മൾക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലാണ്? ഭഗവാൻ ഏത് ലെവലാണെന്ന് ആലോചിച്ച് നോക്കൂ. ഹരേ കൃഷ്ണ. ആലോചിച്ചോളൂ കേട്ടോ. അത് വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളും വിശ്വരൂപിയായ ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്ത പച്ചാമന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മുടെ ഉള്ളില് എന്തെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വിവിധമായിട്ടുള്ള ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് കഴിക്കാം. പക്ഷെ അതിന് ഡൈജഷൻ വന്നില്ലെങ്കിൽ എന്താവുക? പിന്നെ തീർന്നു. നമ്മൾക്ക് വൊമിറ്റിംഗ് ആയി 1008 ഇഷ്യൂസ് ആണ് അല്ലെ. പിന്നെ ഭക്ഷണം പിന്നെ എത്ര ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഇല്ല. അങ്ങനത്തെ അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഈ വിഭവങ്ങളൊക്കെ കഴിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരുന്നത് ആരാണ്? ഭഗവാനാണ്. കാരണം നമ്മളുടെ ഉള്ളിലുള്ള വസ്തുക്കളെ മുഴുവൻ ദഹിപ്പിച്ച് ആ വിസർജ്യ വസ്തുക്കളെ മുഴുവൻ പുറത്ത് തള്ളുന്നത് കൊണ്ടാണ് നമ്മൾക്ക് അസിഡിറ്റി ഒന്നും ഫോം ആവാതെ നമ്മൾക്ക് സന്തോഷമായിട്ട് നമുക്ക് ഭക്ഷണം. ഒരു അസുഖമുള്ള സമയത്ത് കുറച്ച് ദിവസം കുറച്ച് വ്യത്യാസം ഉണ്ടാവുമെന്ന് വെച്ചോളൂ. എന്നാലും പറയാണ്
നമ്മൾ സാധാരണഗതിയിൽ നമ്മൾക്ക് 3 നേരവും നല്ല രുചിയോട് കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുള്ള ആഗ്രഹം വരുന്നുണ്ട്. ഇതൊക്കെ തരുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ ഭഗവാനോട് നന്ദിയുള്ളവരായിരിക്കണം. ആ രുചി അനുഭവിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ആഹാര വസ്തുക്കളെയെല്ലാം ദഹിപ്പിക്കാൻ ഭഗവാൻ സഹായിക്കണമെന്നിരിക്കെ ഭക്ഷണ പ്രക്രിയയിൽ കൂടി ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ല. അതാണ് ഭക്ഷണ പ്രക്രിയയിൽ കൂടി നമുക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യമുണ്ട്? ശരിക്കും ദഹനക്രിയയ്ക്ക് ഭഗവത് സഹായമില്ലെങ്കിൽ ഭക്ഷിക്കാനാവില്ല. അതുകൊണ്ട് പരമപുരുഷൻ തന്നെ ഭക്ഷ്യങ്ങളെ സൃഷ്ടിക്കുകയും അവയെ ദഹിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കരുണ കൊണ്ടാണ് നമുക്ക് ജീവിതം ആസ്വാദ്യമാകുന്നതും. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണത്. ഏറ്റവും മേലെ എന്തൊക്കെ പറഞ്ഞാലും ഭക്ഷണം ഉറക്കം തന്നെയാണ് അല്ലെ. സർവസ്യജാഗം കൃതി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനം അബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും അറിവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. എന്താ പറയുന്നത്? എല്ലാവരുടെ ഹൃദയത്തിലും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. ഇതിൽ ഭഗവാൻ ഉറപ്പിച്ചു പറയാണ് എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ ഉണ്ട് എന്നുള്ളത്. സർവസ്യ ചാഹം കൃതിസനി, എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും, നമ്മൾക്ക് മറവി തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ നമ്മൾക്ക് ഒരുപാട് ദുഃഖമുള്ള ഏതെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാലും 1 മാസമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ അതിൽ നിന്ന് മേലെ വന്ന് നമ്മൾ നമ്മുടെ ഒരു റൂട്ടീൻ ലൈഫിലേക്ക് നമ്മൾ എത്താൻ തുടങ്ങും അല്ലെ. 2 മാസം 3 മാസം ഒക്കെ കഴിയുമ്പോഴേക്കും. അതെന്തുകൊണ്ടാണ്? മറവി നമ്മൾക്ക് തരുന്നത് കൊണ്ടാണ്. നമ്മള് ഒരാള് നമ്മളെ അടിച്ചു, ചിലപ്പോൾ അമ്മമാരോ അച്ഛന്മാരോ കൂടി മക്കളെ അടിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് ഒരു അരമണിക്കൂറോ 1 മണിക്കൂർ നേരത്തേക്കുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും എന്താണ്? സ്നേഹത്തോടു കൂടി അവർ പെരുമാറാൻ തുടങ്ങും. അതെന്തുകൊണ്ടാണ്? ആ മറവി നമ്മൾക്ക് വരുന്നത് കൊണ്ടാണ്. നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ആ മറവി തരുന്നത് ഭഗവാനാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. വൈദിക സാഹിത്യം പഠിച്ച പരമപുരുഷനും താനുമായുള്ള ബന്ധം എന്തെന്നറിയുക. അടുത്തതായി വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനോട് അടുക്കുക. അവസാനമായി പരമപുരുഷനാകുന്ന ആത്യന്തിക ലക്ഷ്യത്തെ പ്രാപിക്കുക. വേദങ്ങളുടെ ഉദ്ദേശം, വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം എന്നിവ ഈ ശ്ലോകത്തിൽ വ്യക്തമായി പ്രവചിച്ചിരിക്കുന്നു. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്തെന്ന് അറിയണം. എന്നിട്ട് എന്താണ്? അതാണ് സംബന്ധ എന്ന് പറയുന്നത്. ഓക്കെ, ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം. ആരാണ് നമ്മൾ? ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. പിന്നെന്താണ് വേണ്ടത്? നമ്മളുടെ ഡ്യൂട്ടി എന്ന് ഭഗവാന്റെ സേവകന്മാരാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമായിരിക്കേണ്ടത്. അപ്പൊ അത് എങ്ങനെ സാധിക്കും? ഭക്തിയുടെ സേവനത്തിൽ കൂടെ ചെയ്യുക. അതാണ് വിവിധ പ്രക്രിയ. ഭഗവാനോട് അടുക്കാനുള്ള പല പ്രക്രിയകൾ നമ്മൾ പറഞ്ഞ പോലെ ജ്ഞാനയോഗം, ധ്യാനയോഗം ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ യോഗങ്ങളിലൂടെ ഭഗവാനോട് അടുക്കണം. പിന്നെ എന്നിട്ട് നമ്മൾക്ക് എന്താണ് ഭഗവാനിൽ നിന്ന് കിട്ടുന്നത്? ഭഗവാന്റെ ധാമത്തിൽ നമ്മൾ എത്തുന്നു. ഭഗവാന്റെ സ്നേഹം നമ്മൾക്ക് ലഭിക്കുന്നു. കൃഷ്ണപ്രേമം നമ്മൾക്ക് ലഭിക്കുന്നു. ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പാദാരവിന്ദങ്ങളാണ്, ആ കൃഷ്ണപ്രേമമാണ് എന്നുള്ളതാണ്. ഇതാണ് വേദങ്ങളുടെ ഉദ്ദേശം. ഇത് നമ്മൾ അറിയണം എന്നുള്ളതാണ്. ഇനി ഒരു 4-5 ശ്ലോകം കൂടി ഉണ്ട് കേട്ടോ, അത് അവസാനിപ്പിക്കാം. ദ്വാമി മൗപുരുഷൗ ലോകേ ക്ഷര ഏവജ ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്ചതേ. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അവർ ആ 2 തരത്തിലുള്ള ജീവാത്മാക്കളാണ് ഉള്ളത്. നിത്യസിദ്ധ, നിത്യബദ്ധ. നോട്ട് ചെയ്തോളൂ കേട്ടോ. നിത്യസിദ്ധ, നിത്യബദ്ധ. നിത്യസിദ്ധ എന്ന് പറയുന്നതാണ് മുക്താത്മാക്കള്. അവര് ആത്മീയ ലോകത്തുള്ളവരാണ്. അവര് ഭഗവാന്റെ സ്വരൂപമാണ്. അവർക്ക് 3 പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവം ഇല്ല. അതുകൊണ്ട് അവർക്ക് ഒരിക്കലും തെറ്റുപറ്റുകയില്ല. എന്നാൽ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ ബഹിരംഗ ശക്തി മായയുടെ പിടിയിലാണ്, 3 പ്രകൃതി ഗുണങ്ങളുടെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് 4 ദോഷങ്ങൾ പറയും. ഏതൊക്കെയാന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ് 4 ദോഷങ്ങൾ ഈ ഭൗതിക ജീവിതത്തിലുള്ള ആൾക്കാരുടെ? നമ്മൾക്ക് തെറ്റ് പറ്റും എന്നുള്ളതാണ് ആദ്യത്തെ. ഓക്കെ, തെറ്റുകൾ പറ്റാം. പിന്നെ വ്യാമോഹം എന്നുള്ളതാണ്. കാരണം നമ്മൾ യഥാർത്ഥ രീതിയിലല്ല നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. ഇല്യൂഷൻ എന്ന് പറയും. കാരണം നമ്മൾ അന്ന് കാണിച്ചായിരുന്നു, ഒരു ആപ്പിളിനെ കട്ട് ചെയ്ത ഭാഗം ഇപ്പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് എന്താ നമ്മൾ കാണുക? മിററിൽ എന്താ കാണുക? മുഴുവൻ ആപ്പിള് കാണാൻ പറ്റും. അതാണ് വ്യാമോഹം എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താ പറയുന്നത്? വഞ്ചന. നമ്മൾക്ക് മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ ഏത് ഇന്ദ്രിയങ്ങളും പൂർണ്ണമല്ല. ഈ 4 ദോഷങ്ങള് എല്ലാ ജീവാത്മാക്കൾക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ പൂർണ്ണമായും ശരിയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ
മുക്താത്മാക്കൾ ചെയ്യുന്നതെല്ലാം എപ്പോഴും ശരിയായിരിക്കും. അവർ ആത്മീയ ലോകത്താണ് ഉണ്ടാവുക. ഭൗതിക ലോകത്തിൽ ജീവികൾക്ക് 6 വിധ മാറ്റങ്ങളാണ് ഉണ്ടാവുക: ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, നാശം. ഇത് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഭൗതിക ലോകത്തിലെ ജീവികൾക്ക് 6 വിധത്തിലുള്ള മാറ്റങ്ങൾ ഏതൊക്കെയാണ്? ആദ്യം ജനിക്കുന്നു, ജനനം. പിന്നെ കുറച്ച് വലുതാവും അല്ലെ, ഒരു ചെറിയ കുട്ടി വലുതാവില്ലേ. പിന്നെ അതാണ് വളർച്ച. പിന്നെ ആ വളർച്ച നിൽക്കും. ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മൾ വളരുമോ? ഇല്ല, വണ്ണത്തിലല്ല കേട്ടോ. അതായത് ശരീരത്തിന്റെ പൂർണ്ണമായ വളർച്ച, ഇന്ദ്രിയങ്ങളുടെ അല്ല, അവയവങ്ങളുടെ വളർച്ച നിൽക്കും അല്ലെ ഒരു ഏജ് കഴിഞ്ഞാൽ. അതാണ് സ്ഥിതി എന്ന് പറയുന്നത്. അതിനുശേഷം ഒരേമാതിരിയാണ് നമ്മുടെ ലൈഫ് ഉണ്ടാവുക. അത് കഴിയുമ്പോഴാണ്, അതാണ് ഗൃഹസ്ഥാശ്രമമൊക്കെ നമ്മൾ നടത്തുന്നത്. അപ്പൊ എന്താ ചെയ്യുക? പ്രത്യുത്പാദനം, അടുത്തൊരു ജനറേഷൻ നമ്മൾ ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾക്ക് വാർദ്ധക്യം വരുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ ദേഹത്തിലൊക്കെ അസുഖങ്ങൾ വരുന്നു, തൊലി ചുളിയുന്നു, നടക്കാൻ പറ്റാതാകുന്നു. അതാണ് ക്ഷയം എന്ന് പറയുന്നത്. ഈ നാശം എന്ന് പറയുന്നതാണ് മരണം എന്ന് പറയുന്നത്. മനസ്സിലായോ? 6 വിധത്തിലെ മാറ്റങ്ങൾ ഏതൊക്കെയാണ്? ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, നാശം. നാശം എന്ന് പറയുന്നത് നമ്മുടെ മരണമാണ്. അപ്പൊ ഇവയെല്ലാം ഭൗതിക ശരീരത്തിന്റെ മാറ്റങ്ങളാണ്. ആധ്യാത്മിക ലോകത്തിൽ ശരീരത്തിന് മാറ്റങ്ങളില്ല. അതാണ് വ്യത്യാസമുള്ളത്. വാർദ്ധക്യമോ ജനന മരണങ്ങളോ ഇല്ല. അവിടെ എപ്പോഴും ശാശ്വതമായിട്ടുള്ള ശരീരമാണ് നമ്മൾക്കുള്ളത്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃതക യോ ലോകത്രയമാവിശ്യ ബിഭർത്യാവ്യയ ഈശ്വരക. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യനായ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ നമ്മൾ ഏറ്റവും ആദ്യം എന്താ പറഞ്ഞത്? 2 തരത്തിലുള്ള ജീവാത്മാക്കളുണ്ട്, മുക്താത്മാക്കളും ബദ്ധാത്മാക്കളും. അതില് ആത്മീയ ലോകത്തുള്ളതാണ് നിത്യസിദ്ധ അല്ലെങ്കിൽ മുക്താത്മാക്കൾ എന്ന് പറയുന്നത്. അവർക്ക് മരണമില്ല, അവരുടെ ശരീരം ശാശ്വതമാണ്. ഇനി ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു. അതെന്താണ്? ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, ക്ഷയം, നാശം. ഈ 6 ചേഞ്ചസ് ആണ് ഉണ്ടാവുന്നത് കേട്ടോ. അവർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇനിയിപ്പോ രണ്ടാമത്തെ ഇതാണ് ആദ്യത്തെ ഈ ത്രിശ്ലോകി എന്ന് പറയുന്ന ശ്ലോകത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. 2 തരത്തിലുള്ള ജീവാത്മാക്കൾ ഉണ്ടെന്നുള്ളത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഇത് കൂടാണ്ട് പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാനുണ്ട്. അത് എല്ലാവരുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു. ഈ 3 ലോകത്തിലുള്ള ആൾക്കാരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ആരുണ്ട്? ഭഗവാനുണ്ട്. ഇതാണ് രണ്ടാമത്തെ ശ്ലോകം ത്രിശ്ലോകിയില്ല കേട്ടോ. നിത്യോ നിത്യാനം ചേതനാനം ബദ്ധരമുക്തരമായ ജീവസത്തകൾക്കിടയിൽ അത്യുന്നതനായ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖ ദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ആശയം. അപ്പൊ എന്താണ്? ഭഗവാൻ എല്ലാവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. സാക്ഷിയായിട്ട് ഭഗവാനുണ്ട് അല്ലെ എല്ലാവരുടെ ഉള്ളിലും. അവരെ സംരക്ഷിക്കുന്നതും വ്യത്യസ്ത കർമ്മങ്ങൾക്ക് സാക്ഷ്യം കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഇനി ഭഗവാൻ പരമാത്മ രൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പരമാത്മാവിനെ അറിയുവാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് പൂർണ്ണശാന്തി നേടാൻ യോഗ്യനാകുന്നത്. അത് നമ്മൾക്ക് അറിയണം. ഓരോരുത്തരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിൽ ഭഗവാനുണ്ട്. ഭഗവാനാണ് എല്ലാ പ്രവൃത്തിയെയും നിയന്ത്രിക്കുന്നത് എന്ന അറിവ് ലഭിച്ച ഒരാള് എന്ത് ഉണ്ടാവും? അയാൾക്ക് ശാന്തി ലഭിക്കും. കാരണം നമ്മളല്ല ഒന്നും ചെയ്യുന്നത്, നമ്മളെ ഒന്നിന്റെയും യജമാനനല്ല എന്നുള്ള ബോധം ആർക്ക് വരും? അയാൾക്ക് വരും. യസ്മാക്ഷരമതി. ഇനി ഈ ശ്ലോകമാണ് ലാസ്റ്റ് ശ്ലോകം കേട്ടോ ഇതിലത്തെ. യസ്മാക്ഷരമതി ദോഹം അക്ഷരാദവി ചോത്തമ അതോസ്മി ലോകേ വേദേച്ച പ്രതിത പുരുഷോത്തമക. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവ്വശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാന് പുരുഷോത്തമൻ എന്ന് പുകഴ്ത്താൻ എന്താ കാരണം? ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവ്വശ്രേഷ്ഠനാണ്. ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത്. ഇത് ചോദ്യത്തിന്റെ ഉത്തരമാണ്, നോട്ട് ചെയ്തോളൂ. ഇന്ദ്രിയാതീതനാണ്, സ്ഥലങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവ്വശ്രേഷ്ഠനുമായതുകൊണ്ടാണ് ഭഗവാനെ എല്ലാവരും എന്ത് പറയുന്നത്? പുരുഷോത്തമൻ എന്ന് പറയുന്നത്. ഉത്തമ എന്ന പദം അന്വർത്ഥമാണിത്. ഉത്തമ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഭഗവാനെ കവിഞ്ഞു നിൽക്കുവാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. ഭഗവാന് മേലെ ആരും ഇല്ല. അപ്പൊ ഭഗവാനെ കവിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല എന്നർത്ഥമാണ് ഉത്തമ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ 3 ശ്ലോകങ്ങളാണ് ത്രിശ്ലോകി എന്ന് പറയുന്നത്. 16, 17, 18 ആണ് കേട്ടോ. ആദ്യത്തെ 15, 16 ത്രിശ്ലോകി ഗീത. പുരുഷന്മാർ 2 വിധത്തിലുണ്ട്. തെറ്റുപറ്റുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞതല്ലേ. രണ്ടാമത്തേതാണ് പരമാത്മാവ്. ഇവ രണ്ടിന്റെയും അധിപനാണ്. പിന്നെന്താണ്? പരമാത്മാവിന് മേലെ ഏത് സാക്ഷാത്കാരമുള്ളത്? ഭഗവാൻ സാക്ഷാത്കാരാണ് ഉള്ളത് അല്ലെ. കൃഷ്ണൻ, ഞാനാണ് ആ പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ കൃഷ്ണൻ എന്നുള്ള രൂപത്തിൽ അറിയുന്നതാണ് ലാസ്റ്റത്തെ ശ്ലോകം എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് ആദ്യത്തത്. 2 ജീവാത്മാക്കളെ പറ്റി പറയുന്നു. ഹൃദയത്തിലുള്ള പരമാത്മാവിനെ പറ്റി 2ാമത്തെ ശ്ലോകം പറയുന്നു. ആ പരമാത്മാവ് യഥാർത്ഥത്തിൽ ആരാണ് എന്ന് പറയാണ്. അത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എന്ന് പറയുന്നതാണ് 3ാമത്തെ ശ്ലോകം. ഇതാണ് ത്രിശ്ലോക്യ ഗീത എന്ന് പറയുന്നത് കേട്ടോ. യാമാമേവാവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സർവവിദ്ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തം പുരുഷനായ ഭഗവാനാണെന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായും മുഴുകുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കിയ ആൾക്കാരെ, ഈ ത്രിശ്ലോകി ഗീത മനസ്സിലാക്കിയ ആൾക്കാരെ എങ്ങനെയുണ്ടാവുക? അവരെപ്പോഴും എന്ത് ചെയ്യും? ഭഗവാന്റെ ഭക്തി സേവനത്തിൽ പൂർണ്ണമായിട്ട് മുഴുകും എന്നുള്ളതാണ്. കാരണം ഭഗവാനിലേക്കാണ് എത്തേണ്ടത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവും അല്ലേ? അതാണ് കൃഷ്ണന്റെ ഭക്തി സേവനത്തിൽ മുഴുകിയവന് പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയും ആവശ്യമില്ലെന്ന് വൈഷ്ണവ പരമ്പര പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് അയാൾ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേർന്നു. അതാണ് ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ഏത് യോഗങ്ങളെ കുറിച്ചിട്ടോ പ്രവൃത്തികളെ കുറിച്ചൊന്നും നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ തന്നെ നമ്മളെ അവിടെ എത്തിച്ചോളും എന്നുള്ളതാണ്. പിന്നെ ഭഗവാനാണ് നമ്മളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കൂടി നമ്മളൊക്കെ ചെയ്യേണ്ട കാര്യം എന്താണ്? നാമം ചൊല്ലുക, ഭഗവാന് വേണ്ടി ഒരു പ്രസാദം വെക്കുക, സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇതൊക്കെ മാത്രം മതി. ഈ 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും കൃഷ്ണൻ തന്നെ പരമപുരുഷനെന്നും അദ്ദേഹത്തിന്റെ സ്വയം സമർപ്പിക്കണമെന്നുമുള്ള നിലപാടിൽ എത്താത്തവർക്കാകട്ടെ അത്രയും ജന്മങ്ങളിലെ തത്വാന്വേഷണവും അതിന് ചെലവാക്കിയ സമയവും പാഴായി പോയത് തന്നെ. ഇതാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഞാൻ ഡെയിലി നാരായണീയം വായിക്കുന്നുണ്ട്, ഞാൻ ഡെയിലി വിഷ്ണു സഹസ്രനാമം വായിക്കുന്നുണ്ട്, ഞാൻ ഡെയിലി എല്ലാ ഭാഗവത സപ്താഹങ്ങളും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പുണ്യം ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഭഗവാനിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും പോരാ. എന്ത് ചെയ്യണം? നമ്മൾ ആത്മാർത്ഥമായിട്ട് നാമം ചൊല്ലി നമ്മളുടെ ഉള്ളിലത്തെ ഭൗതിക മാലിന്യങ്ങളെ നീക്കാൻ ശ്രമിക്കണം. ഭഗവാന് വേണ്ടി എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ കൈകൾ കൊണ്ട് ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാൻ ശ്രമിക്കണം. ഭഗവാനെ ഇഷ്ടപ്പെടുത്തണം എന്നുള്ളതാണ്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഈ ജ്ഞാനം എന്താണ്? അത്രയും രഹസ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് അറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? തീർച്ചയായിട്ടും നമ്മൾക്ക് എവിടെ പോവാം? ഭഗവാന്റെ അടുത്ത് പോവാം. അപ്പൊ ഭഗവാന്റെ അടുത്ത് വെറുതെ ഭഗവത്ഗീത വായിച്ചിട്ടോ ഭാഗവതം വായിച്ചിട്ടോ കാര്യമില്ല. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാതെ എത്ര ജന്മങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. വായോണ്ട് കേട്ടിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയിൽ മാറ്റങ്ങൾ വരുത്തുന്നില്ലെങ്കിൽ എന്നുള്ളതാണ് ഇത് പഠിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫിഡൻഷ്യൽ കണ്ടോ കൊടുത്തിരിക്കുകയാണ്. ബുദ്ധിമാനും വിശുദ്ധാത്മാവുമായി ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തി സേവനത്തിൽ ഏർപ്പെടുത്താടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. ഇവിടെ അർജുനനെ കൃഷ്ണൻ അനഘ എന്നാണ് സംബോധന ചെയ്യുന്നത്. അനഘ എന്ന് പറഞ്ഞ പാപമില്ലാത്തവൻ എന്നാണ് അർത്ഥം കേട്ടോ. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് കൃഷ്ണനെ ശരിക്കും അറിയാൻ സാധ്യമല്ല എന്നാണ് ഇതുകൊണ്ട് ധ്വനിപ്പിക്കുന്നത്. അർജുനനെ എന്തുകൊണ്ടാണ് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്? പാപങ്ങൾ ഇല്ലാത്തവനായതുകൊണ്ട്. നമ്മൾക്ക് ഒരുപാട് പാപങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഭൗതിക ലോകത്തുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ ആദ്യം എന്തിനു വേണ്ടിയിട്ട് ശ്രമിക്കണം? ആ പാപങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട്. അപ്പൊ ഭഗവാൻ നമുക്ക് പ്രോമിസ് തന്നുണ്ട്. എന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ആ ഭക്തി സേവനങ്ങൾ കൊണ്ട് ആര് എന്നിലെ പൂർണ്ണമായി ശരണാഗതി അടയുന്നുവോ, എന്നിൽ സമർപ്പിച്ച് പ്രവർത്തിക്കുന്നുവോ, എന്റെ സ്മരണ നിലനിർത്തുന്നുവോ അവർക്ക് തീർച്ചയായിട്ടും എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ മുക്തനാക്കാം എന്ന് ഭഗവാൻ 18ാമത്തെ ശ്ലോകത്തിൽ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതാണ് നമ്മൾക്ക് തരുന്ന പ്രോമിസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യൻ സ്വാഭാവികമായി പാപരഹിതന്റെ നിലയിൽ എത്തിച്ചേരും. അത്രമേൽ വിശുദ്ധവും വൈഭവമാർന്നതും അത്രേ ഭക്തി സേവനം. ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഇതുവരെ ജപിക്കാത്ത ആൾക്കാരാണെങ്കിലും ഒരു റൗണ്ടെങ്കിലും ഒരു ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ മനസ്സിലാവുന്നില്ലേ? എത്ര വലിയ കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ലേ? ഇപ്പോ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ എടുത്തോളൂ കേട്ടോ. കുറച്ച് ലേറ്റായി. ഞാൻ ഈ അധ്യായം നാളേക്ക് വെക്കാനുള്ളതില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതൊട്ടും കുറച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് കഷ്ടമുള്ള മാതിരിയല്ലേ ഉണ്ടായിരുന്നത് ആദ്യത്തെ ഭാഗങ്ങള്, അതുകൊണ്ടാണ്. ചില ചോദ്യങ്ങൾ എടുത്തോളൂ കേട്ടോ. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ എന്തിൽ സ്ഥിതി ചെയ്യുന്നു? എന്തിനാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണയിൽ.
ആ തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം. സകല ജീവികളുടെയും ദഹനാഗ്നിയായി ഇരിക്കുന്നത് ആരാണ്? ഭഗവാൻ ഭഗവാൻ. തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ്. പിന്നെ എവിടെയുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റുന്നില്ല. ആധ്യാത്മിക ലോകത്തിൽ. ആധ്യാത്മിക ലോകത്തുള്ള ജീവാത്മ. ഇനി അടുത്ത ചോദ്യം. ഇതൊക്കെ വളരെ ഈസി ചോദ്യങ്ങളാണ് ഇത്തവണ. അല്ലേ? ശരി, പറഞ്ഞു. ഭൗതിക ലോകത്തിൽ ജീവികൾക്കുണ്ടാകുന്ന ശരീരത്തിലെ 6 മാറ്റങ്ങൾ. ഏതൊക്കെ 6 മാറ്റങ്ങൾ പറയൂ? അത് തന്നെയല്ലേ നമ്മൾ പറഞ്ഞേ? ജനനം അതല്ലേ? അതെ, ജനനം, വളർച്ച, പറഞ്ഞോളൂ. സ്ഥിതി, പ്രത്യുൽപാദനം. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. അത് തന്നെയാണ്. ഇനി അടുത്തത്. ഹരേ കൃഷ്ണ. എന്ന് പുകഴ്ത്താൻ എന്താ കാരണം? പറഞ്ഞോളൂ. അതിന്റെ വിവർത്തനം തന്നെയാണ്. ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് അതാണ് പുരുഷോത്തമൻ. ഇനി ഉത്തമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? എല്ലാവർക്കും ഇല്ലേ? ഹരേ കൃഷ്ണ. ഉത്തമ എന്ന പദം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ പുരുഷോത്തമൻ ഒന്ന് പുകഴ്ത്താൻ കാരണമുണ്ട്. അത് പറഞ്ഞു. അത് ഓൾറെഡി പറഞ്ഞില്ലേ? പറഞ്ഞു. അത് പറഞ്ഞു മാതാജി. അത് 18ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ്. ഉത്തമ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പറയൂ. ഭഗവാനെ കവിഞ്ഞ് വേറെ ഒന്നും ഇല്ല എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. ഭഗവാനെ കവിഞ്ഞു നിൽക്കുവാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് ഉത്തമൻ എന്ന് പറഞ്ഞ ഇതിന്. അത് ഭഗവാനാണ് ഏറ്റവും മേലെയുള്ളത്. ഭഗവാന് മേലെ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് ഉത്തമ എന്ന വാക്കിന്റെ അർത്ഥം. ഏറ്റവും മേലെ നിൽക്കുന്ന ആള് എന്നുള്ളതാണ് ഉത്തമ എന്ന് പറഞ്ഞിരുന്നത്. ഇനി അടുത്തത്. ലോകി ഗീത എന്ന് പറയുന്ന ഏതാണ്? ഏതൊക്കെയാണ്? 16, 17, 18. 15, 16 അങ്ങനെ പറയണം കേട്ടാ. വെറുതെ 16 എന്ന് പറയരുത്. 15, 16, 15, 17, 15, 18 എന്ന് പറയണം. അനക എന്ന ഇതിന്റെ വാക്കിന്റെ അർത്ഥം എന്താണ്? പാപമില്ലാത്തവൻ അർത്ഥം. പാപമില്ലാത്തവൻ എന്നാണ് അനക എന്നുള്ള വാക്കിന്റെ. അത്രയ്ക്കും വിശുദ്ധമായും വൈഭവമാകുന്നത് എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം. ശരി. ഇപ്പൊ ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണത്തെ, അല്ലേ? ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ ആനന്ദകോടി വൈഷ്ണവ കൃപാദിക്ക് ജയ ഗുരു മഹാരാജ് की जय. ഗുരു പ്രേമാനന്ദേ ഹരി.